കാമം, ക്രോധം, ഭൗതിക ദ്രവ്യങ്ങളിൽ ആഗ്രഹം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞും തെറ്റായ അധീശത്വ ബോധമില്ലാതെയും ശാന്തനായി തീർന്നിട്ട് നിശ്ചയമായും ആത്മസാക്ഷാത്കാരം നേടിയെടുക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. ഞാൻ വായിക്കണോ? വേണ്ട മാതാജി, വായിക്കാം ഞങ്ങള്. ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമസർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരമബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്ക് ഉള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭക്ത്യാ മാം അഭിജാനാതി യാവാൻ ഇച്ഛാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാതോ വിശദേ തദനന്തരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയുവാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കുവാൻ കഴിയും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവകർമാണ്യപി സദാ കുർവാണോ മദ്വ്യപാശ്രയഃ മത്പ്രസാദാത് അവാപ്നോതി ശാശ്വതം പദമവ്യയം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏതു തരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചേതസാ സർവകർമാണി മയി സന്യസ്യ മത്പരഃ ബുദ്ധിയോഗം ഉപാശ്രിത്യ മച്ചിത്ത സതതം ഭവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സകല കർമ്മങ്ങളിലും എന്നെ ആശ്രയിക്കൂ, എന്നിട്ട് എന്റെ സംരക്ഷണത്തിൽ സദാ പ്രവർത്തിക്കുക. അങ്ങനെയുള്ള ഭക്തിയുത സേവനത്തിൽ എന്നെ പറ്റിയുള്ള പൂർണ്ണമായ ബോധവും ഉണ്ടായിരിക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദാത് തരിഷ്യസി അഥ ചേത്തും അഹങ്കാരാൻ ന ശ്രോഷ്യസി വിനക്ഷ്യസി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കുവാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതിക്ക് അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യദഹങ്കാരമാശ്രിത്യ നയോത്സ്യ ഇതി മന്യസേ മിഥൈഷ വ്യവസായസ്തേ പ്രകൃതിസ്ത്വാം നിയോക്ഷ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്റെ നിർദ്ദേശത്തെ അനുസരിക്കുന്നില്ല എങ്കിൽ, യുദ്ധം ചെയ്യുന്നില്ല എങ്കിൽ നീ വഴിപിഴച്ചു പോകും. മാത്രമല്ല നിന്റെ സ്വഭാവ പ്രകൃതിയാൽ നീ യുദ്ധത്തിൽ ഏർപ്പെടുക തന്നെ വേണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്വഭാവജേന കൗന്ദേയ നിബദ്ധസ്വേന കർമ്മണ കർത്തും നേച്ഛസി യന്മോഹാത് കരിഷ്യസി അവശോഭിതത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ പാർത്ഥ, വ്യാമോഹം കൊണ്ട് നീ ഇപ്പോൾ എന്റെ ആജ്ഞ നിറവേറ്റുവാൻ മടിക്കുന്നു. എന്നാൽ സ്വാഭാവികമായ കർമ്മത്തിന്റെ പ്രേരണയ്ക്ക് വഴങ്ങി അനിഷ്ടമായി തോന്നുന്ന അതേ കർമ്മം നിനക്ക് ചെയ്യേണ്ടി വരും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ ഭാരത, ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ. അവിടത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയാ വിമൃശൈതത് അശേഷേണ യഥേച്ഛസി തഥാ കുരു. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ച ശേഷം ഹിതമെന്ന് തോന്നുന്നതെന്തോ അത് ചെയ്യുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവഗുഹ്യതമം ഭൂയ ശൃണു മേ പരമം വചഃ. ഇഷ്ടോസി മേ ദൃഢമിതി തതോ വക്ഷ്യാമി തേ ഹിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എനിക്ക് എത്രയും പ്രിയപ്പെട്ട സുഹൃത്ത് ആയതിനാലാണ് പരമഗുഹ്യമായ ഈ ജ്ഞാനം, സർവോത്തമമായ ഈ ഉപദേശം നിനക്ക് നൽകുന്നത്. ഇനിയും കേൾക്കൂ, നിന്റെ മേന്മയ്ക്ക് വേണ്ടിയാണിത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മന്മനാഭവ മദ്ഭക്തോ മദ്യാജീ മാം നമസ്കുരു. മാമേ വൈഷ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക. ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം. ഭയപ്പെടേണ്ട. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇദം തേ ന തപസ്കായ ന ഭക്തായ കദാചന ന ച ശുശ്രൂഷവേ വാച്യം ന ച മാം യോപ്യസൂയതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തപസ്സോ ഭക്തിയോ ഇല്ലാത്തവർക്കും ഭക്തി സേവന കർമ്മത്തിൽ ഏർപ്പെടാത്തവർക്കും എന്നോട് അസൂയയുള്ളവർക്കും രഹസ്യമായ ഈ ജ്ഞാനം ഉപദേശിക്കരുത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യയിദം പരമം ഗുഹ്യം മദ്ഭക്തേഷഭിധാസ്യതി ഭക്തിന്മയി പരാം കൃത്വാ മാമേ വൈഷ്യതി അസംശയഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ന ച തസ്മാൻ മനുഷ്യേഷു കച്ചിന്മേ പ്രിയകൃത്തമഃ ഭവിതാ ന ച മേ തസ്മാത് അന്യപ്രിയതരോ ഭുവി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അധ്യേക്ഷ്യത്തെ ചയാ ഇമം കർമ്മ്യം സംവാദമാവയൂഹ ജ്ഞാനയജ്ഞേന തേനാഹം ഇഷ്ടസ്യാമിതി മേ മതിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ച അറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രദ്ധാവാൻ അനസൂയച്ച ശൃണുയാദപി യോ നരഃ സോപി മുക്തശുഭാം ലോകാൻ പ്രാപ്നുയാത് പുണ്യകർമ്മണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അസൂയ തീണ്ടാതെയും വിശ്വാസത്തോടു കൂടിയും ഇത് ശ്രദ്ധിക്കുന്നവർ പാപ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനായി പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭങ്ങളായ ലോകങ്ങളിലെത്തും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കച്ചിദേ ശ്രുതം പാർത്ഥ ത്വയൈകാഗ്രേണ ചേതസ കച്ചിദജ്ഞാന സമ്മോഹഃ പ്രനഷ്ടസ്തേ ധനഞ്ജയ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുന്തി പുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുന ഉവാച നഷ്ടോ മോഹസ്മൃതിർലബ്ധ ത്വത്പ്രസാദാന്മയാച്യുത സ്ഥിതോസ്മി ഗതസന്ദേഹഃ കരിഷ്യേ വചനം തവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാൻ ഇപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കുവാൻ തയ്യാറായിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയ ഉവാച ഇത്യഹം വാസുദേവസ്യ പാർത്ഥസ്യ ച മഹാത്മനഃ സംവാദമിമമശ്രൗഷം അദ്ഭുതം രോമഹർഷണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയൻ പറഞ്ഞു,
ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമയിർ കൊള്ളിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വ്യാസപ്രസാദാ സ്മൃതവാൻ ഏതദ് ഗുഹ്യമഹം പരം യോഗം യോഗീശ്വരാത് കൃഷ്ണ സാക്ഷാത് കഥയത സ്വയം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജൻ സംസ്മൃത്യ സംവാദം ഇമമദ്ഭുതം കേശവാർജുനയോ പുണ്യം ശ്യാമി ച മുഹുർമുഹു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം പുളകിതനാകുന്നു രാജാവേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തച്ച സംസ്മൃത്യ രൂപമത്യത്ഭുതം ഹരേ വിസ്മയോ മേ മഹാൻ രാജൻ ഹൃഷ്യാമി ച പുനഃ പുനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതവാഹമായ ആ രൂപം ഓർക്കുംതോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർധ്രുവാ നീതിർമതിർമമ. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർധ്രുവാ നീതിർമതിർമമ. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർധ്രുവാ നീതിർമതിർമമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യത്ര യോഗേശ്വര കൃഷ്ണ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീവിജയോ ഭൂതിർധ്രുവാ നീതിർമതിർമമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. ഹരേ കൃഷ്ണ. ഓം തത്സദിതി ശ്രീമദ് ഭഗവത്ഗീതാസു ഹരേ കൃഷ്ണ. മാതാജി. ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ മോക്ഷസന്യാസ യോഗോ നാമ അഷ്ടദശോധ്യായഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സന്യാസത്തിന്റെ പരിപൂർണത എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 18-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശാന്താകാരം ഭുജഗശയനം പദ്മനാഭം സുരേശം വിശ്വാധാരം ഗഗന സദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണു ഭവഭയഹരം സർവലോകൈകനാഥം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു സ്വർണ്ണപ്രഭ മാതാജി, സീതാ മാതാജി. ഹരേ കൃഷ്ണ കീർത്തനം ചൊല്ലാനായിട്ടുള്ള ടൈമുണ്ട്. ചെറിയൊരു കീർത്തനം, കാരണം വലിയ ചാപ്റ്റർ ആണ്. ഹരേ കൃഷ്ണ. ആരാണ് റെഡി ആയിരിക്കുന്നത്? ഹരേ കൃഷ്ണ. മാതാജി ചൊല്ലിക്കോളും മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേഗം വരീക നീ വേഗം വരീക നീ വേഗം വരീക നീ എന്റെ കണ്ണ, കാണട്ടെ സായുജ്യം നേടട്ടെ ഞാൻ ഇന്ന മോഹന രൂപത്തിൻ ദർശനത്താൽ.
അന്നു നീ കൊന്നില്ലേ ദുഷ്ടരാം രാക്ഷസ കൂട്ടത്തെ ദ്വാപരമാം യുഗത്തിൽ. ഇന്നെന്റെ കൃത്തിയിലെ രാക്ഷസ കൂട്ടത്തെ കൊല്ലാനായി വേഗം വരിക കണ്ണാ. അന്നു നീ ചെയ്തില്ലേ കാളിയ മർദ്ദനം ഘോരനാം പാമ്പിന്റെ പത്തിയന്മേൽ. ഇന്നെന്റെ ഗർവാകും കാളിയൻ തന്നെയും മർദ്ദിക്കാൻ എത്തില്ലേ ഗോപബാല. വൃന്ദാവനത്തിലെ ഗോപികമാരുമായി ആടിയതില്ലേ നീ രാസലീല. ഇന്നെന്റെ ജീവനാം ഗോപികയൊത്തു നീ രാസലീലയ്ക്കായി വരികയില്ലേ. നിഷ്ക്രിയനായി നിന്നൊരർജുനൻ തന്നെയും ഗീതയാൽ തട്ടിയുണർത്തിയില്ലേ. ഇന്നു ഞാനാകുന്നൊരർജുനനായി നീ ഗീതോപദേശത്തെ നൽകിയാലും. അന്നു നീ ചെയ്തില്ലേ ഭാരതയുദ്ധവും പാർത്ഥന്റെ സാരഥ്യമേറ്റെടുത്ത്. ഇന്നെന്റെ ജീവിത ഭാരതയുദ്ധത്തെ വന്നു നയിച്ചാലും എന്റെ കണ്ണാ. നന്മയും തിന്മയും തമ്മിലുള്ള ആദർശ യുദ്ധമല്ലോ മഹാഭാരതവും. ആയുധമേറ്റെടുത്തിടുവാൻ നീയല്ലാതാരുമില്ലെന്നെന്റെ ജീവിതത്തിൽ. വേഗം വരിക നീ, വേഗം വരിക നീ, വേഗം വരിക നീ എന്റെ കണ്ണാ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ധന്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ധന്യ മാതാജി. ഹരേ കൃഷ്ണ സീതാ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു എവരിബഡി. ഹരേ സുവർണ പ്രഭ മാതാജി. ആർക്കെങ്കിലും പാട്ട് പാടണമെന്നുണ്ടോ? 1 മിനിറ്റ്. ലാസ്റ്റ് ക്ലാസ് ആണ്. ആർക്കെങ്കിലും പാടണമെന്നുണ്ടെങ്കിൽ വേഗം. ഓക്കെ ഷുവർ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പാടിക്കോളൂ. ഹരേ കൃഷ്ണ. പ്രേമ മാതാജി പാടിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. കോമളനെ കോമളനെ ഗോപിമാനോമോഹനനെ നാൾക്കുനാളിൽ വന്നുദിച്ച ആർത്തികളെ തീർക്ക ഭവാൻ. കോമളനെ കോമളനെ ഗോപിമാനോമോഹനനെ മെച്ചമേഴും സ്ത്രീകൾ മുന്നിൽ പിച്ച കളിക്കുന്ന പാദം. അച്യുതനെ നിന്നുടയ കാൽ ചിലമ്പിൽ നാദമതും. കോമളനെ കോമളനെ ഗോപിമാനമോഹനനെ വിളിക്കാർ കൂന്തലുമായി പാലൈക്ക മോതിരവും ബാലഗോപാലനേഴും കാലിക്കോലും കരത്തിൽ. കോമളനെ കോമളനെ ഗോപിമാനമോഹനനെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. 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 ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभो नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद.
Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Mukam karoti vachalam pankhum langayate girim yatrapadamaham vande paramananda madhavam. Shri Krishna Paramatmane Namaha. Shri Krishna Paramatmane Namaha. Shri Krishna Paramatmane Namaha. Nama Om Vishnu Padaya Krishna Pristhaya Bhutale Srimate Bhakti Vedanta Swami Iti Namine Namaste Saraswati Devi Gauravani Pracharine Nirvishesha Shunyapadi Paschatya Deshatariне. Jai Ho Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaur Bhakta Vrinda. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, everybody. Hare Krishna. Hare Hare Krishna Krishna, Mataji. Hare Hare Krishna. Krishna Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna. Hare Krishna. Hare Krishna Mataji. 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 Hare Krishna. Okay. Hare Krishna. Start ചെയ്യാം നമുക്ക്.
ഇന്ന് നമ്മുടെ ലാസ്റ്റ് ദിവസം. ഹരേ കൃഷ്ണ. കൺക്ലൂഷൻ ആണ് ഇന്ന്. 18ാമത്തെ ലെസൺ ആണ്. ആദ്യത്തെ ഒരു മ്യൂട്ട് ചെയ്യുക എല്ലാവരും. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്യുക. ഇന്ന് ലാസ്റ്റ് ലെസൺ ആണ്, മോക്ഷ സന്യാസ യോഗം. ഓക്കെ, കൺക്ലൂഷൻ ആണ്. 54 ശ്ലോകങ്ങളോളം ഭഗവാൻ ഈ 17th ചാപ്റ്ററിന്റെ കണ്ടിന്യൂവേഷൻ ആണ്. അതിനുശേഷമാണ് ഭഗവാൻ ബാക്കിയുള്ള ശ്ലോകങ്ങൾ, 78 ശ്ലോകങ്ങളാണ്. നമ്മൾക്ക് ഇനി 700 ശ്ലോകങ്ങളിൽ നിന്ന് ലാസ്റ്റ് 78 ശ്ലോകങ്ങളാണ് ബാക്കിയുള്ളത്. അധ്യായം 18 മോക്ഷ സന്യാസ യോഗം എന്ന് പറയുന്നത് നമ്മൾക്ക് ആദ്യം ശ്രീല പ്രഭുപാദരുടെയും നാം നിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും തൃപാദങ്ങളിൽ നമസ്കരിച്ച് എല്ലാ ആചാര്യന്മാരെയും ഗുരുക്കന്മാരെയും സ്മരിച്ചുകൊണ്ട് നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നലെ 17ാമത്തെ അധ്യായമായിരുന്നു. 17ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്താണ് ശ്രദ്ധാത്രയ വിഭാഗ യോഗം എന്തൊക്കെയായിരുന്നു പഠിച്ചത്? സാത്വികമായിട്ടുള്ളത് എന്താണ്? ആഹാരം, യജ്ഞം, തപസ്, ദാനം എന്ന് പറയുന്നത്. പിന്നെ രാജസമായിട്ടുള്ളത് എന്താണ്, എങ്ങനെയാണ് അത് എന്ന് പഠിച്ചു നമ്മൾ. പിന്നെ താമസികമായിട്ടുള്ളത്, അത് ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മെയിൻ ആയിട്ട് ഇന്നലത്തെ ലെസണിൽ കണ്ടത്. ഇതെല്ലാം മനസ്സിലാക്കി തന്നത് എന്തുകൊണ്ടാ ഭഗവാൻ? നമ്മള് അതെല്ലാം മാറ്റിക്കൊണ്ട് സാത്വികത്തിലേക്ക് ആകാൻ വേണ്ടിയിട്ട്, സാത്വിക ഭാവത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട്. ഞാൻ ജസ്റ്റ് പറയണത്, ജസ്റ്റ് എല്ലാവരും ചാന്റിങ് കമ്പൽസറി ആയിട്ട് കീപ്പ് ചെയ്ത് കൊണ്ടുപോവുക. ഓക്കെ, ലാസ്റ്റ് ഡേ ആണ്. അപ്പം നമ്മളുടെ ആത്മീയ ബലം എന്ന് പറയുന്നത് വർദ്ധിക്കുമ്പോഴാണ് നമ്മൾക്ക് നമ്മളുടേതായിട്ടുള്ള ചെറിയ ചെറിയ ഇഷ്യൂസ് പോലും വലിയ വലിയ സമസ്യയായിട്ടൊക്കെ നമ്മൾക്ക് തോന്നുന്നത്. ആത്മീയമായിട്ടുള്ള ബലം നമ്മൾക്ക് കുറയുമ്പോഴാണ്. ആത്മീയമായിട്ടുള്ള ബലം വരുമ്പോൾ അതെങ്ങനെയാണ് വരേണ്ടത്? മന്ത്രജപവും ഉപാസനയും കൊണ്ടാണ് നമ്മളുടെ സ്പിരിച്വൽ ആയിട്ടുള്ള സ്ട്രെങ്ത് കൊണ്ടുവരേണ്ടത്. അപ്പൊ നമ്മൾക്ക് മനസ്സിലാകും മെറ്റീരിയൽ വേൾഡ് എന്ന് പറയുന്നത് എത്ര സില്ലിയാണ്. ഈ സില്ലി ആയിട്ടുള്ള കാര്യങ്ങളിലാണോ ഞാൻ ഇത്രയും ടെൻഷൻ അടിച്ചത് എന്ന് നമ്മൾക്ക് മനസ്സിലാകും. ഓൾറെഡി നമ്മളിപ്പോ പുരുഷോത്തമ മാസത്തിലാണ്. അധിക ശ്രവണ മാസം എന്ന് പറയുന്ന പുരുഷോത്തമ മാസം. പഞ്ചപാണ്ഡവർക്ക് ധാരാളം വർഷം, എത്ര പ്രാവശ്യമാണ് വനവാസം അനുഭവിക്കേണ്ടി വന്നത്. എന്നിട്ടും അവർക്ക് കൃഷ്ണൻ കൂടെ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും അവരെന്തുകൊണ്ടാണ് അത് അനുഭവിക്കേണ്ടി വന്നത്? പഞ്ചപാണ്ഡവർക്ക് കൃഷ്ണനോട് ചോദിച്ചു പാണ്ഡവര്, കൃഷ്ണ, ഞങ്ങൾ എന്തുകൊണ്ടാണ്, നീ ഞങ്ങൾക്ക് കൂടെ ഉണ്ടായിട്ട് കൂടി ഞങ്ങൾ എന്തുകൊണ്ടാ ഇത്ര കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി വന്നത്? വനവാസമാണ്, അതും 14 വർഷം വനവാസം എന്ന്. 12 വർഷവും 1 വർഷം അജ്ഞാതവാസവും, 13 വർഷത്തെ വനവാസം. എന്തുമാത്രം ബുദ്ധിമുട്ടി ഞങ്ങൾ എന്തുകൊണ്ടാണ് അത് ചെയ്യേണ്ടി വന്നത് എന്ന് പറഞ്ഞപ്പോ ഭഗവാൻ പറഞ്ഞു, ഇതിനു മുൻപുള്ള മാസം പുരുഷോത്തമ മാസമായിരുന്നു. നിങ്ങൾ പുരുഷോത്തമ മാസം സെലിബ്രേറ്റ് ചെയ്തില്ല, അത് വേണ്ട വിധത്തിൽ നിങ്ങൾ യൂസ് ചെയ്തില്ല. അപ്പൊ പുരുഷോത്തമ മാസം ഭഗവാന് തുല്യമായി. പുരുഷോത്തമ മാസം എന്ന് പറയുന്നത് ഒരു ലേഡി ഫീമെയിൽ വെർഷൻ ആണ്. മാസത്തിന്റെ ഫീമെയിൽ വെർഷൻ ആണ്. അതിന്റെ ഹസ്ബൻഡാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ അത് വളരെ വാല്യുബിൾ ആണ്. എന്ന് വെച്ചാൽ ഹസ്ബൻഡിന്റെ സ്ഥാനമാണ് ഭഗവാൻ ആ മാസത്തിന് കൊടുത്തിരിക്കുന്നത്. വൈഫ് എന്നുള്ള ഒരു ഭാവം. മാസമാണ്, ഡേയ്സ് ആണ്. എന്നിട്ട് കൂടി ഏകാദശി എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ഒരു ഫീമെയിൽ വെർഷൻ ആണ് മാസത്തിന്റെ പുരുഷോത്തമ മാസം എന്ന് പറയുന്നത്. സ്വന്തം പേര് ഭഗവാൻ കൊടുത്തിരിക്കുന്നു. അപ്പൊ അതില് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ചൗരാഷ്ടകം പോലെയുള്ളത് കേൾക്കുക, നന്ദനന്ദനാഷ്ടകം, പിന്നെ ദാമോദരാഷ്ടകം, വൃന്ദാഷ്ടകം, അതുപോലെയുള്ള കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചൊല്ലാൻ പറ്റുകയാണെങ്കിൽ ചൊല്ലുക. അതല്ലെങ്കിൽ ജസ്റ്റ് ലിസൺ ചെയ്യുക. പിന്നെ തുളസിക്ക് പ്രദക്ഷിണം വയ്ക്കുക, വെള്ളം ഒഴിക്കുക, അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക. രാത്രിയോ പകലോ ഏതെങ്കിലും ഒരു സമയത്ത് ജസ്റ്റ് ഒരു ദീപമെങ്കിലും കാണിക്കാൻ ശ്രമിക്കുക, ആരതി ഒഴിയാൻ ശ്രമിക്കുക ഭഗവാന്. ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാണ് നമ്മൾ പുരുഷോത്തമ മാസം സെലിബ്രേറ്റ് ചെയ്യുക. ജസ്റ്റ് ജപം കൂടുതൽ ചെയ്യുക. ഒരു 10 മിനിറ്റോ അല്ലെങ്കിൽ നമ്മൾക്ക് പറ്റുന്നത് പോലെ ഒരു 10 മിനിറ്റ് കൂടുതൽ ചെയ്യുക. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പൂക്കളോ ഫ്രൂട്ട്സോ എന്തെങ്കിലും ഭഗവാന്റെ മുൻപിൽ സമർപ്പിക്കുക. എല്ലായ്പ്പോഴും ചെയ്യുന്നത് തന്നെയാണ്, എങ്കിലും കൂടുതലായിട്ട് ചെയ്യേണ്ടത് ഈ ചൗരാഷ്ടകവും ഇതുപോലെയുള്ള അഷ്ടകങ്ങളൊക്കെ കേൾക്കുക. രാവിലെ പോസിറ്റിവിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്. അത്രത്തോളം പുണ്യമാസമാണ്. ദ്രൗപദി ദേവി ഒരു മാധവി എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ, ഒരു ബ്രാഹ്മണന്റെ മകളായിട്ടായിരുന്നു കഴിഞ്ഞ ജന്മം ഉണ്ടായിരുന്നത്, ദ്രൗപദി ആകുന്നതിന് മുൻപ്. അപ്പം ആ മാധവി എന്ന് പറയുന്ന ആ ബ്രാഹ്മണൻ വളരെയധികം ഭക്തനായിരുന്നു. അപ്പം ഈ പെൺകുട്ടി, അമ്മ മരിച്ചുപോയി ആ കുട്ടിയുടെ. അപ്പം അത് വളർന്നു വന്നു. വളർന്നതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോസ് പോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വളർന്നു വന്നു, ബ്ലൂം ആയിട്ട്. അപ്പം പക്ഷെ അച്ഛന് ആ പെൺകുട്ടിക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുക്കാനുള്ള ആ മനസ്ഥിതിയൊന്നും ഉണ്ടായിരുന്നില്ല. എപ്പോഴും ഭക്തി, ഏതു നേരവും ഭഗവാന്റെ സേവനം മാത്രം, സ്വന്തം ഡ്യൂട്ടി ചെയ്തില്ല. അതിന്
അതിനുശേഷം ഒരു ദിവസം പ്രായമായിട്ട് ഈ ആള് മരിച്ചുപോയി. ആ പെൺകുട്ടിയുടെ ബാക്കിയുള്ള ഫ്രണ്ട്സിനെല്ലാവർക്കും 2ഓ 3ഓ കുട്ടികളൊക്കെ ഉണ്ടായി. ഇതൊക്കെ കണ്ടിട്ട് വളരെ വിഷമിച്ചിട്ട് ആ പെൺകുട്ടി ജീവിച്ചു. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ഈ അച്ഛൻ മരിച്ചുപോയ സമയത്ത് ദുർവാസ മഹർഷി ആ ഗ്രാമത്തിൽ വന്നു. അപ്പം ഈ ദ്രൗപദി ഇങ്ങനെയുള്ള ദ്രൗപദിയുടെ പേര് അതിൽ എഴുതിയിട്ടില്ല സ്റ്റോറിയിൽ. അപ്പൊ ആ പെൺകുട്ടി വളരെ വിഷമിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ദുർവാസ മഹർഷി ചോദിച്ചു, എന്താണ് ഇത്ര ബ്യൂട്ടിയുള്ള ഒരു പെൺകുട്ടി, എന്താ വിഷമിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, എനിക്ക് ആരുമില്ല മഹർഷി, അച്ഛനും മരിച്ചുപോയി, അമ്മയും ഇല്ല, അപ്പം എനിക്ക് കല്യാണവും കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ എന്നെ സംരക്ഷിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞു. അപ്പം ദുർവാസ മഹർഷി പറഞ്ഞു, ഇനി വരുന്നത് പുരുഷോത്തമ മാസമാണ്, അത് നീ വേണ്ട വിധത്തിൽ നീ ചെയ്യുക, ഏതെങ്കിലും പുണ്യ നദിയിൽ പോയിട്ട് സ്നാനം ചെയ്യുക, കുറച്ചെന്തെങ്കിലും ദാനം ചെയ്യുക എന്നൊക്കെ പറഞ്ഞപ്പോ ഈ ദ്രൗപദി ദേഷ്യപ്പെട്ടു ദുർവാസ മഹർഷിയോട്. പുരുഷോത്തമ മാസം, അതിന് ദുഷ്ടമാസം എന്നല്ലേ പറയുന്നത്, ചീത്ത മാസം അല്ലേ അത്, അതാണോ എനിക്ക് പറഞ്ഞു തരുന്നത് എന്ന് പറഞ്ഞ് മഹർഷിയെ ചീത്ത വിളിച്ചു. ചീത്ത വിളിച്ച ആ നിമിഷം തുടങ്ങി പുരുഷോത്തമ മാസത്തിന്റെ ആ ഒരു ഇത് കൊണ്ട് പ്രാധാന്യവും മഹിമയും കൊണ്ട് ദ്രൗപദിക്ക് ഉണ്ടായിരുന്ന ആ ബ്യൂട്ടി എല്ലാം പോയി. എന്നിട്ട് വളരെ അഗ്ലി ലുക്കിംഗ് ആയി. അവസാനം ദ്രൗപദിക്ക് വളരെ വിഷമം തോന്നിയിട്ട് അത് മഹാദേവനെ തപസ് ചെയ്യാൻ തുടങ്ങി. മഹാദേവനെ തപസ് ചെയ്ത് 9000 വർഷം തപസ് ചെയ്തു. തപസ് ചെയ്ത് അവസാനം മഹാദേവൻ പ്രത്യക്ഷമായി. എന്നിട്ട് ദ്രൗപദിക്ക് അപ്പോഴും ഉള്ളത് എന്താ പറയാൻ, എനിക്കൊരു ഹസ്ബൻഡ് വേണം എന്നാ പറയുന്നത്. എന്നിട്ട് എന്താണ് ചോദിക്കുന്നത് എന്ന് അറിയില്ല, പക്ഷെ ഹസ്ബൻഡ് വേണം, ഒരു സംരക്ഷിക്കാൻ ആരെങ്കിലും വേണം എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ 5 പ്രാവശ്യം പറഞ്ഞു. 5 പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞപ്പോ ശിവൻ പറഞ്ഞു, നീ 5 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നിനക്ക് അടുത്ത ജന്മം 5 ഭർത്താക്കന്മാരുണ്ടാകും എന്ന് പറഞ്ഞു. എന്നിട്ട് വരം കൊടുത്തിട്ട് പോയി. എന്നിട്ട് ദ്രൗപദിയുടെ ആ ശരീരം വിട്ടു കഴിഞ്ഞപ്പോഴേക്കും ദ്രൗപദി ആ ദ്രുപദ മഹാരാജാവിന്റെ മകളായിട്ട് അഗ്നികുണ്ഡത്തിൽ നിന്ന് ജനിച്ചു. അതിനുശേഷം പുരുഷോത്തമ മാസത്തെ അപമാനിച്ച പാപമുണ്ട്, ദുർവാസ മഹർഷിയെ ഒരു അപരാധം ചെയ്ത ആ പാപവുമുണ്ട്. അതെല്ലാം പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ എല്ലാ വനവാസവും ഈവൻ വസ്ത്രാപഹരണം വരെ നടന്നത്. എന്നിട്ട് വസ്ത്രാപഹരണത്തിന്റെ സമയത്ത് ഏതു നേരവും ഭഗവാനെ വിളിക്കുന്നുണ്ടെങ്കിൽ പോലും ആ ഒരു ഇന്റൻസിറ്റിയിൽ അല്ലെങ്കിൽ കൺസിസ്റ്റൻസിയിൽ ഒക്കെ വിളിച്ചത് എപ്പോഴാ, വസ്ത്രം പോകണമെന്ന് പറഞ്ഞ സമയത്താണ്, എല്ലാവരുടെയും മുൻപിൽ അപമാനിക്കപ്പെട്ടേക്കാം എന്ന് പറഞ്ഞ സമയത്താണ് ഭഗവാനെ ഗോവിന്ദ എന്ന് 2 കൈകളും ഉയർത്തി അത്രത്തോളം ആർത്തയായിട്ട് വിളിച്ചത്, ദുഃഖിതയായിട്ട് വിളിച്ചത്. ആ സമയം ആ ഒരു വിളിയിൽ ഭഗവാൻ എന്ത് ചെയ്തു, അതുവരെ ചെയ്തിട്ടുള്ള പാപങ്ങളൊക്കെ തീർത്തു കൊടുത്തു. അതിനുശേഷം അവര് വളരെ സന്തോഷമായിട്ടാണ് അവരുടെ ലൈഫ് പോയത്. ലാസ്റ്റ് വരെ എന്താണോ അവർക്ക് അനുഭവിക്കേണ്ടിയിരുന്നത് ആ ജന്മത്തിൽ അവരതെല്ലാം അനുഭവിച്ചിട്ട് പോയി. ഇതാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്. പുരുഷോത്തമ മാസമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞില്ല മാതാജി എന്ന് പറയരുത്, മസ്റ്റായിട്ട് ഈ അഷ്ടകങ്ങളൊക്കെ കേൾക്കുക, എന്നിട്ട് ചെയ്യാൻ സാധിക്കുന്ന പുണ്യകർമ്മങ്ങൾ, ദാനമൊക്കെ എന്തെങ്കിലും ചെയ്യുക. ദാനം എന്ന് പറയുന്നത് ആർക്കെങ്കിലും കുറച്ച് പൈസ കൊടുക്കുക, അതൊന്നും അല്ല ദാനം എന്ന് പറയുന്നത്. ഇല്ലാത്തവന് നമ്മളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നമ്മളുടെ കയ്യിൽ നമ്മൾക്ക് അനുഭവിക്കാനുള്ളതിന്റെ ഒരു അംശം കൊടുക്കുക എന്നുള്ളതാണ്. അത് പക്ഷി മൃഗാദികളാണെങ്കിലും കുറച്ച് ഫുഡ് കൊടുത്താലും, കാക്കയ്ക്കോ ഒക്കെ ആ കർക്കിടക വാവിന് മാത്രമല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്, എപ്പോഴും കൊടുക്കേണ്ടതാണ്. കുറച്ചെന്തെങ്കിലുമൊക്കെ നമ്മൾ മുറ്റത്തിട്ട് കൊടുക്കുക. ഇതെല്ലാം ഇത്രയും ചെയ്താൽ തന്നെ പുണ്യം തന്നെയാണ്. ഏതെങ്കിലും പുണ്യ നദികളിൽ അടുത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പോയി സ്നാനം ചെയ്യുക. അവിടെ ഇരുന്നിട്ട് എന്തെങ്കിലും ഒന്ന് പാരായണം ചെയ്യുക. ഇപ്പം നമ്മൾ എവിടെയാണോ പോകുന്നത് ആ തീർത്ഥജലം എന്താ, പോണ്ട് എന്ന് പറയുന്നത്, കുളം എന്ന് പറയുന്നതിന്റെ അടുത്തിരുന്നു കൊണ്ട് ഒരു 10 മിനിറ്റ് എന്തെങ്കിലും ജപിക്കുക. ആ പോണ്ട് എന്ന് പറയുന്നത് നമ്മളെ ഹെൽപ്പ് ചെയ്യും എന്നാ പറയുന്നത്. അത് ഭഗവാന്റെ ദാസിമാരാണ് അവിടെ കുളമായിട്ട് ഇരിക്കുന്നത്. ഈ ബ്രാഹ്മണർക്ക് എല്ലാവർക്കും കുളിച്ച് പൂജ ചെയ്യാനായിട്ട്. അതല്ലെങ്കിൽ ഇത് ഗംഗാ നദി അതുപോലെയുള്ളത് നമ്മളുടെ അടുത്ത് എവിടെയാണോ നമ്മൾക്ക് പോവാൻ സാധിക്കുന്നത് അവിടെ പോയിട്ട് ഒരു 10 മിനിറ്റ് ഇരുന്ന് എന്തെങ്കിലും ജപിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ജസ്റ്റ് കേൾക്കുക. ഹെഡ്ഫോൺസ് വെച്ചിട്ട് നമ്മൾക്ക് കേൾക്കാനുള്ള ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. ഈ അഷ്ടകങ്ങളൊക്കെ അവിടെ ഇരുന്ന് കേൾക്കുക ഒരു 10 മിനിറ്റ്. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞ് പുരുഷോത്തമ മാസത്തിനെ നമ്മൾക്ക് നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്യാം. എന്നിട്ട് ഇന്ന് നമ്മൾക്ക് അധ്യായം 18 നമ്മൾ ഇന്നലെ കണ്ടതാണ്. ആർക്കും ഡൗട്ട്സ് ഇല്ല എന്ന് പറഞ്ഞു, അതുകൊണ്ട് നമ്മൾ അധികം ലെസണിലേക്ക് നമ്മൾ പോകുന്നില്ല.
എന്താണോ തസ്മാശാസ്ത്രം പ്രമാണം തേ കാര്യാകാര്യ വ്യവസ്ഥിതോ ശാസ്ത്രം അനുസരിച്ച് എന്താണ് നമ്മളുടെ ശാസ്ത്രം നമ്മൾക്ക് മനസ്സിലായി 4 വേദങ്ങളും 108 പുരാണങ്ങളും 108 ഉപനിഷത്തുകളും 18 പുരാണങ്ങളും ബാക്കിയുള്ള ഉപപുരാണങ്ങളും കൂടി ചേർന്നതാണ് നമ്മളുടെ ശാസ്ത്രം എന്ന് പറയുന്നത്. അതനുസരിച്ച് പ്രവർത്തിക്കുക. നമ്മൾക്ക് ശാസ്ത്രത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത് അറിയില്ലെങ്കിൽ നമ്മൾ ഗുരുവിനെ സമീപിക്കുക, ഗുരുവിന്റെ അടുത്ത് നിന്ന് ചോദിച്ച് മനസ്സിലാക്കുക. എന്താണ് ഇതില് 9ാമത്തെ ലെസണിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിനഃ. നമ്മൾക്ക് അറിയാൻ വയ്യാത്ത കാര്യങ്ങൾ എങ്ങനെ തദ്വിധി പ്രണിപാതേന നമസ്കരിച്ചുകൊണ്ട് ഗുരുവിനോട് ചോദിക്കുക, എന്നിട്ട് മനസ്സിലാക്കുക. പരിപ്രശ്നേന സേവയാ ക്വസ്റ്റ്യൻസ് ചെയ്തുകൊണ്ട് ചോദിക്കുക, നമ്മളുടെ ഡൗട്ട്സ് ചോദിച്ചുകൊണ്ട് മനസ്സിലാക്കുക. അപ്പം അവര് തത്വദർശികളായിട്ടുള്ളവര് നമ്മൾക്ക് ഉപദേശിച്ചു തരും എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പം എൻ്റെ മാക്സിമം എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ മാക്സിമം സിംപ്ലിഫൈ ചെയ്ത് പറഞ്ഞു തരാൻ നോക്കുന്നുണ്ട്. ഞാനും നിങ്ങളെ പോലെ തന്നെ ഒരു സ്റ്റുഡന്റ് തന്നെയാണ്, 5th ലെവൽ ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. നെക്സ്റ്റ് ലെവൽ തൊട്ട് കുറച്ച് സീനിയർ ടീച്ചേഴ്സ് ആണ്, അവര് നന്നായിട്ട് പറഞ്ഞു തരും. ഓക്കെ, സന്യാസത്തിന്റെ പരിപൂർണത ഇത് ഞാൻ ജസ്റ്റ് ഗുരുക്കന്മാരിൽ നിന്ന് കേട്ടതും ഭാഗവതം വായിച്ചതും ഒക്കെ ആയിട്ടുള്ള എൻ്റെ പരിമിതമായിട്ടുള്ള അറിവിലൂടെയാണ് ഞാൻ പറഞ്ഞു തരാൻ ശ്രമിക്കുന്നത്. എനിക്കറിയാം പെർഫെക്ഷൻ ഒന്നും ആയിട്ടില്ല എന്നുള്ളത്, ക്ഷമിക്കുക. അർജുന ഉവാച ഫസ്റ്റ് ഇതാണ് 18ാമത്തെ ലെസണിൽ 78 ശ്ലോകങ്ങളാണ് നമ്മൾക്കുള്ളത്. അർജുന എല്ലാ ശ്ലോകങ്ങളൊന്നും നമ്മൾ വായിക്കില്ല, പേടിക്കണ്ട. സന്യാസസ്യ മഹാബാഹോ തത്വം ഇച്ഛാമി വേദിതം ത്യാഗസ്യ ച ഋഷികേശ പൃഥക്കേശി നിഷൂദന. എന്താ ചോദിക്കുന്നത് ഭഗവാനോട് അർജുനൻ? സന്യാസം എങ്ങനെയാണ്, ഗൃഹസ്ഥാശ്രമിയാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാം ഹിമാലയത്തില് കാവ്യവസ്ത്രം ഉടുത്തുകൊണ്ട് ഹിമാലയത്തിൽ പോകുന്നതോ അതല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയിരിക്കുന്നതോ അല്ല സന്യാസം. ഗൃഹസ്ഥാശ്രമത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ സന്യാസത്തിന്റെ ആ മനസ്ഥിതി വെച്ചുകൊണ്ട് എങ്ങനെ ഭഗവാന്റെ അടുത്തേക്ക് പോകാം, മോക്ഷ സന്യാസ യോഗമാണ്, എങ്ങനെയാണ് മാക്സിമം അതിന്റെ ബെനിഫിറ്റ് നമ്മൾക്ക് കിട്ടുക എന്ന് അർജുനൻ ചോദിക്കുന്നത്. സന്യാസസ്യ മഹാബാഹോ തത്വം ഇച്ഛാമി വേദിതം ത്യാഗസ്യ ച ഋഷികേശ പൃഥക്കേശി നിഷൂദന. ഋഷികേശ എന്ന് വിളിക്കുന്നുണ്ട്, കേശി നിഷൂദന എന്ന് വിളിക്കുന്നുണ്ട്. നമ്മൾ 18ാമത്തെ ലെസണിൽ എത്തിക്കഴിഞ്ഞു. 18ാമത്തെ ലെസൺ എന്ന് പറയുന്നത് ഭഗവാന്റെ തൃപ്പാദങ്ങളാണ്. ഇനിയിപ്പോ നമ്മളുടെ കാൽക്കൽ ആരെങ്കിലും വന്ന്, ഒരു ചെറിയ കുട്ടി വന്നിട്ട് നമസ്തേ പറഞ്ഞുകൊണ്ട് നമ്മളുടെ കാൽക്കൽ നമസ്കരിച്ചാൽ നമ്മൾ എന്താ ചെയ്യുക? എടുത്ത് ആലിംഗനം ചെയ്യും. അതുപോലെയാണ് ഭഗവാന്റെ കാൽക്കൽ നമ്മൾ എത്തിയിരിക്കുന്നു. എന്താണ് നമ്മളുടെ ഭാവം ഉണ്ടാകേണ്ടത്? അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. അന്യഥാ ശരണം നാസ്തി, എനിക്ക് വേറൊരു ഇതുമില്ല, ശരണമില്ല ഭഗവാനെ. അന്യഥാ ശരണം നാസ്തി, ഇല്ല, എനിക്ക് വേറൊരു ശരണവുമില്ല ഭഗവാനെ, നീ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ, അതുകൊണ്ടാണ് നിന്റെ കാൽക്കൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാരുണ്യം കാണിച്ചുകൊണ്ട് എന്നെ രക്ഷ രക്ഷ ജനാർദ്ദന. ജനാർദ്ദനൻ പഞ്ചജനൻ എന്ന അസുരനെ കൊന്നതുകൊണ്ട് പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക? അന്യഥാ ശരണം നാസ്തി പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ കാൽക്കൽ നമസ്കരിക്കുക. 18ാമത്തെ അധ്യായം എന്ന് പറയുന്നത് ഫുൾ സറണ്ടർ ആണ്. ഭഗവാന്റെ കാൽക്കൽ തൃപ്പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് കഴിക്കേണ്ടതാണ് 18ാമത്തെ ലെസൺ. അപ്പം സന്യാസത്തെ പറ്റിയാണ് ഇന്ന് ചോദിക്കുന്നത്. സന്യാസി എന്ന് പറയുന്നത് ഗൃഹസ്ഥാശ്രമത്തിൽ ഇരുന്നു കൊണ്ട് നമ്മൾ എങ്ങനെയാണ് സന്യാസം ചെയ്യേണ്ടത്? കേശിയെ ഹനിച്ചവൻ, കേശി എന്ന അസുരനെ ഹനിച്ചവനാണ് ആര്? കേശി നിഷൂദനൻ എന്ന് പറയുന്നത് കേശി എന്ന അസുരനെ കൊന്നതുകൊണ്ടാണ് കൃഷ്ണനെ കേശി നിഷൂദന എന്ന് വിളിക്കുന്നത്. കേശി നിഷൂദന എന്ന് പറയുന്നത് എന്താന്ന് വെച്ചാൽ കേശി എന്ന അസുരനെ കൊന്നതുപോലെ തന്നെ എൻ്റെ മനസ്സിനുള്ളിലെ അന്ധകാരവും ക്വസ്റ്റ്യൻസും എല്ലാം ഒന്ന് കളഞ്ഞു തരൂ, കൊന്നു തരൂ എന്ന് പറയുകയാണ് അർജുനൻ. ഋഷികേശ, എൻ്റെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യൂ എന്ന് പറയുന്നതാണ് ഋഷികേശ എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളുടെ കൺട്രോളറാണ്, സെൻസസ് കൺട്രോൾ ചെയ്യുന്ന ആളാണ് ഭഗവാൻ എന്ന് പറയുന്നത്. കേശി ആരായിരുന്നു? ഇന്ദ്രദേവന്റെ കൊട്ടാരത്തിലെ ഒരു ഗന്ധർവനായിരുന്നു കേശി. അപ്പം അശ്വമേധ യജ്ഞം നടത്തി ദേവേന്ദ്രൻ. അശ്വത്തെ കണ്ടപ്പോഴേക്കും കേശി എന്ന് പറയുന്ന ആ ഗന്ധർവന് വളരെ ഇഷ്ടമായി. നല്ല ഭംഗിയുള്ള കുതിര, അതിനെ മോഷ്ടിച്ച് ഈ കേശി ഓടിപ്പോയപ്പോഴേക്കും ബാക്കിയുള്ളവരൊക്കെ കൂടി ചേർന്ന് അതിനെ പിടിച്ചുകൊണ്ടുവന്നു. ആ സമയത്ത് ദേവേന്ദ്രന് ദേഷ്യം വന്നിട്ട് പറഞ്ഞു, നീ കുതിരയുടെ രൂപത്തിലുള്ള അസുരനായിട്ട് നീ ഭൂമിയിൽ പോയിട്ട് വാഴുക, ഭഗവാന്റെ കൈകൊണ്ട് നിനക്ക് മോക്ഷം
മോക്ഷം കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ കേശിയായിട്ട് വന്നു. കേശി എന്ന അസുരനായിട്ട് കുതിരയുടെ രൂപത്തിൽ വന്നു. എന്നിട്ട് ലാസ്റ്റ് ഹനിച്ചത് മധുരയിലേക്ക് പോകുന്നതിന് മുൻപ് ഭഗവാൻ കൊന്നത് കേശിയെയാണ്. അപ്പം കംസന്റെ അനുചരനാണ്, പോയി കൊന്നിട്ട് വരൂ എന്ന് പറഞ്ഞു. ലക്ഷണവും പറഞ്ഞു കൊടുത്തു. കാലി കോലുണ്ടാകും, ബ്ലൂ കളറിലാണ്, വേണു ഉണ്ടാവും, കയ്യില് മയിൽപ്പീലി വെച്ചിട്ടുണ്ടാകും എന്നൊക്കെ പറഞ്ഞ് ലക്ഷണവും പറഞ്ഞു കൊടുത്തു. അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് കേശി അന്വേഷിച്ചു കൊണ്ടുവന്നു. അന്നത്തെ ദിവസം ബലരാമൻ എന്ത് ചെയ്തു? ബലരാമന് തോന്നി കൃഷ്ണൻ മാത്രം നന്നായിട്ട് വസ്ത്രം ഉടുക്കുന്നത്, പീതാംബരവും കാലിക്കോലും എല്ലാമായിട്ട് നല്ല ബ്യൂട്ടി, എനിക്ക് ഒന്ന് ചെയ്യണം എന്ന് തോന്നിയിട്ട് ബലരാമന് ചെറിയ സമയത്തെങ്കിലും മനുഷ്യനാട്യമാണ്. അപ്പം ബലരാമന് തന്റെ മഹിമയൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ആ സമയത്തൊന്നും ഉണ്ടാവില്ല. മനസ്സുകൊണ്ട് ഉണ്ടാക്കിയാൽ മാത്രമല്ലേ നമ്മൾക്ക് ആ ശക്തികൾ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ സമയത്ത് മനുഷ്യര് നാട്യമായിരുന്നു. ആ സമയത്ത് ചോദിച്ചു, രാവിലെ എഴുന്നേറ്റപ്പോഴേക്കും കൃഷ്ണന് ചിരി വന്നു. എന്നിട്ട് കൊടുത്തു, പീതാംബരം കൊടുത്തു, കാലിക്കോല് കൊടുത്തു, മയിൽപ്പീലി കൊടുത്തു, എല്ലാം വെച്ചു. നന്നായിട്ടുണ്ടോ നമ്മമാരോട് ചോദിച്ചു. എന്നിട്ട് നല്ല ഇതില് നടന്നു പോയി പുറത്തേക്ക്. അപ്പം ആ സമയത്ത് കേശി വന്നു. കേശി വന്നപ്പോഴെന്താ, ബലരാമൻ പോകുന്നു ഈ കാലിക്കോലും പീതാംബരവും ഒക്കെ എടുത്തിട്ട്. കേശി എന്ത് ചെയ്തു? ബലരാമന് എടുത്തിട്ട് ഒറ്റേറ് കൊടുത്തു. ആ മനുഷ്യ നാട്യത്തിലായതുകൊണ്ട് തന്നെ തന്റെ ബലം പ്രയോഗിക്കാൻ ബലരാമനെ പറ്റിയതുമില്ല. ദൂരെ പോയിട്ട് വീണു. ഈശ്വര, എന്തൊരു കഷ്ടപ്പാടാണെന്ന് വിചാരിച്ചിട്ട് തിരിച്ചു പോയി. എന്നിട്ട് ബോധം കെട്ട് വീണു. കുറച്ചു നേരം ദൂരെ പോയി വീണപ്പോഴേക്കും എന്നിട്ട് ബലരാമൻ തിരിച്ചു പോയിട്ട്, കൃഷ്ണ നീ തന്നെ എടുത്തോളൂ നിന്റെ ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. എന്നിട്ട് കൃഷ്ണൻ അതൊക്കെ കൊടുത്ത് പുറത്തേക്ക് വന്നു. കേശിയെ കണ്ടു. ഈസി ആയിട്ട് കേശിയുടെ വായ്ക്കുള്ളിലേക്ക് കൈ കയറ്റിയിട്ട് അതിനെ കൊല്ലുകയും ചെയ്തു. ശ്വാസം മുട്ടിച്ച വായ്ക്കുള്ളിലേക്ക് കൈ കയറ്റിയിട്ടാണ് കേശിയെ കൊന്നത്. അപ്പം കേശി നിഷൂദന, എന്താണ് ത്യാഗം, എന്താണ് സന്യാസം എന്നാണ് അർജുനൻ ഇന്ന് ചോദിക്കുന്നത്. ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും എന്താണ് അതിന്റെ ലക്ഷണം എന്നാണ് ചോദിക്കുന്നത്. ഇനി ഭഗവാൻ പറയുന്നു, ശ്രീ ഭഗവാനുവാച്ച് കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഹു സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണ. ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകൾ എന്താണ് പറയുന്നത്? ഭഗവാൻ പറയുന്നു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം. നമ്മൾക്കിപ്പം നമ്മൾ ഈ ജോലി ചെയ്യുന്നതും എല്ലാം ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മളുടെ ഫാമിലി നടത്താനുള്ളതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ എന്തെങ്കിലും ഉദ്ദേശിച്ചുകൊണ്ട്, നമ്മൾക്ക് എന്തെങ്കിലും റിട്ടേൺസ് എക്സ്പെക്ട് ചെയ്തുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് എന്ത്, അതിനെയെല്ലാം ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. വിദ്വാൻമാർ പറയുന്നതാണ് ഭഗവാൻ പറയുന്നത്. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. സന്യാസം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ അഭിപ്രായമല്ല, വിദ്വാൻമാരുടെ അഭിപ്രായമായിട്ടാണ് ഭഗവാൻ പറയുന്നത്. എല്ലാ ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയിട്ടുള്ള ഫലോദിഷ്ട കർമ്മങ്ങളെ വെടിയുന്നതാണ് സന്യാസം. ഫലോദിഷ്ട കർമ്മം ചെയ്താൽ പോലും അതിന്റെ ഫലത്തെ വെടിയുന്നതാണ് എന്ത്, ത്യാഗം എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? ഇത് ഭഗവാന്റെ അഭിപ്രായമല്ല, വിദ്വാൻമാർ പറയുന്നു എന്ന് പറയുന്നതാണ്. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാണ്. എന്തുകൊണ്ടാ ദോഷകരങ്ങളാകുന്നത്? അതില് നമ്മൾ എന്തെങ്കിലുമൊക്കെ എക്സ്പെക്ട് ചെയ്യും. എന്നിട്ട് നമ്മളെങ്ങാനും മരിച്ചു പോയാൽ അത് സാധിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും വരും. അതുകൊണ്ടാണ് അത് അങ്ങനെ പറയുന്നത്. പക്ഷേ യജ്ഞം, ദാനം, തപസ് എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് ചില ഋഷിമാർ പറയുന്നു. ഏതവസ്ഥയിലാണെങ്കിലും നമ്മൾ ചെയ്യുന്ന യജ്ഞം, നമ്മളുടെ ഉപാസന, ജപയജ്ഞം ഒക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. ഉപാസന, പാരായണം എന്നൊക്കെ പറയുന്നത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം, എപ്പോഴും വായിച്ചുകൊണ്ടിരിക്കണം. ഒരു ദിവസം പോലും ഡെയിലി ഡോസ് എന്ന രീതിയിൽ തന്നെ അത് എടുക്കണം. തപസ് എന്ന് പറയുന്നതും സെയിം ആണ്. നമ്മൾ ഓസ്ട്രിറ്റി എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന ഉപാസന. ദാനം, നമ്മൾ ഇല്ലാത്തവർക്ക് എന്തെങ്കിലും കൊടുക്കുന്നതാണ് ദാനം എന്ന് പറയുന്നത്. അന്നദാനം അതുപോലെയുള്ള കാര്യങ്ങൾ മാത്രമല്ല, ചെറിയ രീതിയിലാണെങ്കിലും നമ്മൾക്കുള്ളതിലൊരു പങ്ക് കൊടുക്കുക എന്നുള്ളത് തന്നെ ദാനമാണ്. ഹേ ഭരതശ്രേഷ്ഠ, ത്യാഗത്തെക്കുറിച്ച് ഇനി ഭഗവാൻ പറയുന്നത്, ഭഗവാന്റെ ഐഡിയ എന്താണ്? പുരുഷ വ്യാഗ്രമേ, ടൈഗർ എന്നാ വിളിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാ ടൈഗർ എന്ന് വിളിച്ചിരിക്കുന്നത്? നമ്മളൊക്കെ ഇപ്പൊ നമ്മളുടെ കുട്ടികൾക്കോ ഹസ്ബൻഡിനോട് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ പറയാറില്ലേ, ടൈഗർ ആണല്ലോ, പോയി ഷെയർ അല്ലേ എന്ന് പറയാറില്ലേ നമ്മള്? ഞാനൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് പറഞ്ഞത്, ഷെയർ ആണെങ്കിൽ ഷെയറിനെ പോലെ കാണിക്കുമോ, ടൈഗറിനെ പോലെ കാണിക്കുമോ എന്ന് പറയാറുണ്ട്. ത്യാഗം 3 വിധം എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാണ് ടൈഗർ എന്നൊക്കെ വിളിച്ചിട്ട്.
പുരുഷവ്യാഘ്രം, മനുഷ്യരിലെ സിംഹമേ എന്നാ വിളിച്ചിരിക്കുന്നത്. രുക്മിണി ദേവി അതുപോലെ തന്നെ പ്രേം പത്രത്തിൽ വിളിച്ചിട്ടുണ്ട്, ലവ് ലെറ്ററിൽ എന്താണ് സിംഹം എന്നാ വിളിച്ചിരിക്കുന്നത്. നരസിംഹം, മാൻ, ലയൺ എമംഗ് ദ മാൻ അല്ലെങ്കിൽ ലയൺ ഓഫ് ദ മാൻ എന്നൊക്കെയാ വിളിച്ചിരിക്കുന്നത്. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല. അപ്പൊ 3 കാര്യങ്ങളും ഭഗവാൻ പറയുന്നു, ഇത് 3ഉം ഉപേക്ഷിക്കരുത്, അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണ് അവ 3ഉം. ഭഗവാൻ പറയുന്നത് എന്താണ്? 3 കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കരുത്. നമ്മളുടെ യജ്ഞം എന്ന് പറയുന്നത് ജപയജ്ഞം, തപസ് എന്ന് പറയുന്നത് കുറച്ചു നേരമെങ്കിലും ഭഗവാന്റെ കാര്യങ്ങൾക്കായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഓസ്ട്രിറ്റി എന്ന് പറയുന്നത്. ഇതൊക്കെ മാത്രമേ നമ്മൾക്ക് ലാസ്റ്റ് മൊമെന്റിൽ ഉപകാരം ഉണ്ടാവുള്ളൂ. ത്യാഗം എന്ന് പറയുന്നത് നമ്മൾക്ക് ഉള്ളതിൽ ഒരു പങ്ക് വേറൊരാൾക്ക് ഇല്ലാത്ത ആൾക്ക് കൊടുക്കുന്നത്, അല്ലാതെ ജസ്റ്റ് തമാശയ്ക്ക് വേണ്ടിയിട്ട് ഫുഡ് ഷെയർ ചെയ്യുക അതൊന്നും അല്ല കാര്യം. ഒരാൾ ഇല്ലാത്തവർക്ക്, വിശപ്പുള്ള ഒരാൾക്ക്, അല്ലെങ്കിൽ ഡ്രസ് ഇല്ലാത്ത ഒരാൾക്ക്, പഠിക്കാൻ സൗകര്യം ഇല്ലാത്ത ഒരു കുട്ടിക്ക് പഠിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക, അതുപോലെയുള്ള കാര്യങ്ങൾ മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുകയാണ് അവ 3ഉം. വിശുദ്ധീകരിക്കുന്നവയാണവ 3ഉം. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. നമ്മൾ അതിൽ നിന്നൊന്നും എക്സ്പെക്ട് ചെയ്യരുത്, ആസക്തിയൊന്നും കൂടാതെ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ്, എന്റെ ഡ്യൂട്ടിയാണ് ഇതെല്ലാം എന്ന രീതിയിലായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഇതാണ് ഭഗവാന്റെ അഭിപ്രായമായിട്ട് ഭഗവാൻ പറയുന്നത്. എത്രമാത്രം ഡീസന്റ് ആയിട്ട് ഭഗവാൻ ആലോചിച്ച് നല്ല ക്ലിയർ ആയിട്ട് ആൻസർ ചെയ്തു എന്ന് നോക്കൂ. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. ഇത് എത്ര നമ്മൾക്ക് പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചിലപ്പോൾ കുട്ടികളുടെ വിവാഹം അതുപോലെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ചില സന്യാസിമാർ ഒളിച്ചോടി പോകും വീട് വിട്ടിട്ട്. എന്നെ കൊണ്ട് വയ്യ, 3 പെൺകുട്ടികളാണ് അല്ലെങ്കിൽ 5 പെൺകുട്ടികളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്നും നമ്മൾ ചെയ്തുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. അങ്ങനെയുള്ളത് സന്യാസം എന്ന് പറഞ്ഞ് ഹിമാലയത്തിൽ പോയിരുന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. നിയത കർമ്മങ്ങൾ ക്ലേശകരം എന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത്, അതുപോലെ തന്നെ അത് ടഫാണ് എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യാതിരിക്കുന്നത് രാജസമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗം എന്ന് പറയാൻ പറ്റില്ല. ഭൗതിക സംഗ്രഹിതനായും ഫലമുദ്ദേശിക്കാതെയും അർജുന തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെടുന്ന കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. നമ്മളുടെ ഡ്യൂട്ടിയാണ്, നമ്മൾ ചെയ്യേണ്ടതാണ്. എന്തെല്ലാം കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നമ്മൾ ചെയ്യണം. അതിൽ നിന്ന് റിട്ടേൺസ് ഒന്നും ഇല്ലെങ്കിൽ പോലും നമ്മൾ ഹെൽപ്പ് ചെയ്യണം. ആർക്കെങ്കിലും ഇല്ലാത്തവനെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത് നമ്മളുടെ ഡ്യൂട്ടി ആയിട്ട് കരുതി നമ്മൾ ചെയ്യുക. ഇതാണ് ത്യാഗത്തെ കുറിച്ച് ഭഗവാൻ പറയുന്നത്. താനും കൃഷ്ണനുമായിട്ടുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. അപ്പൊ അവർക്ക് അങ്ങനെയുള്ളവർക്ക് എന്തുണ്ടാകും? നമ്മൾ ഇപ്പോ ഇല്ലാത്തവന് കൊടുക്കുമ്പോൾ നമ്മൾക്ക് എന്താ ഉണ്ടാവുന്നത്? നമ്മളുടെ പ്രാരബ്ധത്തിന്റെ ഒരു മാതിരി ആ പർവ്വതം പോലെ നമ്മൾ കൂട്ടിവെച്ചിരിക്കുന്ന കർമ്മങ്ങളൊക്കെ നമ്മൾ കുറച്ചൊക്കെ ഭഗവാൻ അത് ഇല്ലാണ്ടാക്കും. തീർത്ഥം പർവ്വതം പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് തീപ്പൊരി പഞ്ഞിമലയിൽ വീണതുപോലെ സെക്കൻഡ് കൊണ്ട് ഇല്ലാണ്ടാകും. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മ ഫലങ്ങളായ സുഖ ദുഃഖാനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾക്ക് പിന്നെ വീണ്ടും ഈ മെറ്റീരിയൽ വേൾഡിൽ ജനിക്കേണ്ടി വരില്ല. ശ്രീരാമന്റെ അച്ഛന് ദശരഥ മഹാരാജാവിന് മകനായിട്ട് രാമചന്ദ്രൻ ഉണ്ടായിരുന്നു. പക്ഷേ ലാസ്റ്റ് മൊമെന്റിൽ രാമന്റെ വിയോഗം കൊണ്ടാണ് മരിക്കേണ്ടി വന്നത് ശ്രീരാമന്റെ അച്ഛന്. പക്ഷേ അതേസമയം ജടായുവിനോ ജസ്റ്റ് ഒരു പക്ഷി മാത്രമാണ്. ജടായുവിന് ഭഗവാന്റെ മടിയിൽ കിടന്ന് മരിക്കാനുള്ള യോഗമുണ്ടായി. മാത്രമല്ല അതേസമയം പിതൃകർമ്മം ചെയ്യാനുള്ള അതും രാമചന്ദ്രൻ തന്നെ ചെയ്യുകയും ചെയ്തു. എന്തുകൊണ്ടാ അത് രണ്ടാൾക്കും 2 തരത്തിൽ വന്നത്? ആദ്യം ദശരഥ മഹാരാജാവിന് അതിനുള്ള പുണ്യമുണ്ടായിരുന്നു, ഭഗവാൻ തന്നെ മകനായിട്ട് വരണം എന്നുള്ളത്. പക്ഷെ സ്വന്തം ഡ്യൂട്ടി എന്ന നിലയിൽ ചെയ്യേണ്ടതെല്ലാം ചെയ്തു എന്ന് മാത്രം. അതേസമയം നമ്മൾ പരഹിതത്തിനായിട്ട് ത്യാഗ മനോഭാവം കൊണ്ട് എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് ഭഗവാൻ കൂടുതൽ പ്രസാദിക്കുക. ജടായു എന്താ ചെയ്തത്? കൈക്കും കാലിനും ഒന്നും ബലമില്ലാത്ത പ്രായമായിട്ടുള്ള പക്ഷിയാണ്. ജടായു എന്താ ചെയ്തത്? സീതാദേവിയെ കൊണ്ടുപോകുന്നത് കണ്ടിട്ട് രാവണനെ ധാരാളം മുറിവേൽപ്പിക്കാൻ ശ്രമിച്ചു, ചിറക് കൊണ്ട് അടിക്കാൻ ശ്രമിച്ചു, എന്തെല്ലാം ചെയ്തു. അതിന് കഴിയുന്നില്ല എങ്കിൽ പോലും അപ്പം ശ്രീരാമൻ എന്തുകൊണ്ടാ അത് ആ ത്യാഗ മനോഭാവം കൊണ്ടാണ് ഭഗവാൻ പ്രസാദിച്ചത്. അതുകൊണ്ട് തന്നെ മടിയിൽ കിടന്ന് മരിക്കാൻ. അപ്പൊ ഭഗവാൻ എവിടെയാണോ, ഭഗവാൻ നമ്മൾ എന്താണോ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് ലാസ്റ്റ് മൊമെന്റിൽ യമദൂതന്മാരെയല്ല ഭഗവാൻ വിഷ്ണു പാർഷദന്മാരെ തന്നെയായിരിക്കും നമ്മളുടെ അടുത്തേക്ക് പറഞ്ഞു വിടുക. എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യുക, ത്യാഗമായിട്ട് ചെയ്യുക. ആർക്കെങ്കിലും ഹെൽപ്പ് ചെയ്യാനുള്ള ചാൻസ് കിട്ടിയാൽ ഉടനെ
ചെയ്യുക. മാത്രമല്ല സർവീസ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അനാസക്തമായും രാഗദ്വേഷരഹിതനായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയപ്പെടുന്നു. ഇന്നലെ നമ്മൾ ആഹാരം, യജ്ഞം, ദാനം, തപസ് ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞത്. ഇന്ന് പറയുന്നത് കർമ്മത്തെ കുറിച്ചാണ്. അനാസക്തമായും, അതിലൊരു ആസക്തി ഇല്ലാതെ, എന്റെ ഡ്യൂട്ടിയാണ്, എനിക്ക് ഫാമിലി നോക്കേണ്ടതാണ്, ഇതെല്ലാം പറഞ്ഞുകൊണ്ട് വളരെയധികം നോർമലായിട്ട്, ഹാപ്പി ആയിട്ട്, നിസ്സംഗനായിട്ട്, രാഗദ്വേഷരഹിതനായിട്ടും അതിലൊരു പ്രീതിയോ അല്ലെങ്കിൽ അതിലൊരു ഇഷ്ടക്കേടോ ഒന്നുമില്ലാതെ, ഫലാസക്തി കൂടാതെ, ഭഗവാന്റെ ഇച്ഛയാണ് കിട്ടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്, കർമ്മണ്യേവാധികാരസ്ഥ, കർമ്മം ചെയ്യാനുള്ള അധികാരമേ നമുക്കുള്ളൂ, ഫലത്തിൽ നമുക്ക് അധികാരമില്ല. നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യപ്പെടുന്ന കർമ്മം, ഡേ ആൻഡ് നൈറ്റ് കഷ്ടപ്പെടുന്നതും ഓവർ ഡ്യൂട്ടി ചെയ്യുന്നതും അതൊന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ പറയുന്നത് എന്തുകൊണ്ട്? അനന്യാശ്ചിന്തയന്തോ മാം യേജന പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. നമ്മളുടെ അനന്യാശ്ചിന്തയന്തോ മാം, ഭഗവാനിലെ ചിന്തൻ ചെയ്തുകൊണ്ട്, ചിന്ത വെച്ചുകൊണ്ടല്ല. നമ്മൾ എപ്പോഴും നമ്മൾക്ക് ചിന്തയാണ്, അത് ഇന്ന് ഹാപ്പി ആണെങ്കിൽ കൂടി നാളെ എങ്ങാനും നമ്മൾ കഷ്ടപ്പെടുമോ എന്നുള്ള ചിന്ത, നാളത്തേക്ക് വേണ്ടി കരുതി വെക്കുക. ഇതൊക്കെയാണ് നമ്മൾക്ക് ആവശ്യമില്ലാത്ത ബർഡൻ കയറ്റി വെക്കുക തലയിൽ. ഇതൊക്കെയാണ് നമ്മളുടെ തിങ്കിങ്ങിന്റെ പ്രോബ്ലമാണ്. അത് ഓവർ തിങ്കിങ് ഒക്കെ നമ്മൾക്ക് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യപ്പെടുന്ന കർമ്മം സാത്വികമാണ്. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് രാജസ കർമ്മം. എന്തെങ്കിലുമൊക്കെ സാധിക്കാൻ വേണ്ടിയിട്ട്, എന്തെങ്കിലും പൊസിഷനിൽ നമ്മൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട്, പിന്നെ അഹംഭാവം കൊണ്ടൊക്കെ നമ്മൾ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് രാജസ കർമ്മം. അതേസമയം താമസമോ തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാവുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചുകൊണ്ടും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മം അത്രേ താമസം എന്ന് പറയുന്നത്. നമ്മൾക്ക് മനസ്സിലാകും, ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് താമസം, എന്താണ് സാത്വികം എന്ന് നമ്മൾക്ക് തന്നെ മനസ്സിലാകും. അപ്പൊ ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവോ, ഇതൊന്നും കൂടാതെ തനിക്ക് മാത്രം, തന്റെ കാര്യം മാത്രം, അതേസമയം ശാസ്ത്ര വിധി പ്രകാരം ഒന്നും അല്ലാതെ ചെയ്യുന്ന കർമ്മമാണ് താമസം എന്ന് പറയുന്നത്. നാമം ജപിച്ചുകൊണ്ട് ഭഗവാനിൽ തന്നെ അനന്യാശ്ചിന്തയന്തോ മാം യജന പര്യുപാസത്തെ, ഉപാസിച്ചുകൊണ്ട് ഭഗവാനിൽ തന്നെ എല്ലാം, നമ്മൾക്ക് കഴിയുന്നില്ല, നമ്മളെ കൊണ്ട് കഴിയുന്ന അത്രയും നമ്മൾ ചെയ്യുക, ബാക്കിയുള്ളത് ഭഗവാനെ നീ നോക്കിക്കൊള്ളുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷുവറായിട്ടും ഭഗവാൻ നോക്കിക്കോളും. നമ്മളുടെ പ്രാരബ്ധം തീരാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അത് വെയിറ്റ് ചെയ്യുന്നത് എന്ന് വിചാരിക്കുക. ഇതിലും കൂടുതൽ എനിക്ക് നല്ലത് കിട്ടാനുണ്ട് എന്ന് വിചാരിക്കുക. എന്തെങ്കിലും ഒരു സാധിച്ചില്ലെങ്കിൽ നമ്മൾ വേഗം ഡെസ്പായിട്ട് പോകും. അപ്പൊ നമ്മൾ എന്താ വിചാരിക്കേണ്ടത്? ആ സമയത്ത് വിചാരിക്കുക, ഇതിനും നല്ലത് ഭഗവാൻ എനിക്ക് വെച്ചിട്ടുണ്ട് എന്നുള്ളത്. കുന്തിപുത്ര, നമ്മളുടെ കണക്കല്ല ഭഗവാന്റെ. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, ഇപ്പൊ നമ്മൾക്ക് നാളെ ഇത്ര കാര്യങ്ങൾ സാധിക്കാനുണ്ട്, ആ ലെവലിലല്ല, ആ ക്യാൻവാസിലല്ല ഭഗവാൻ നമ്മളെ നോക്കുന്നത്. ഭഗവാൻ വലിയ ക്യാൻവാസിലാണ്, ജന്മങ്ങളുടെ കണക്കാ ഭഗവാന്റെ അടുത്ത്. അതുകൊണ്ട് അത് സാധിക്കും. അത് മാത്രമല്ല, നമ്മൾ ബുദ്ധി ഉപദേശിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ രീതിയിലാണ് എനിക്ക് പോവേണ്ടത്, അപ്പൊ അത് സാധിച്ചു തരണേ എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മൾ അങ്ങോട്ടാണ് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്നത്. നമ്മൾക്ക് ഭഗവാൻ തന്നിരിക്കുന്ന ബുദ്ധി ഭഗവാന് തന്നെ ഉപദേശിച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഭഗവാന്റേതായിട്ടുള്ള വഴിയിലൂടെയാണ് കൊണ്ടുപോവുക നമ്മളെ. ഇനി കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തതും എന്ത്? ഇപ്പം സാധാരണ മനുഷ്യർക്ക് അറിഞ്ഞുകൂടാത്തത് അതാണ്. എന്താണ് ചെയ്യേണ്ടത്, എന്താണ് പ്രവൃത്തിം ച നിവൃത്തിം ച ജനാനാ വിദുരാസുര. ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്? ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്ത്? എന്തൊക്കെയാണ് ഇത്? ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്താണ്? നമ്മള് ഭയകൃത് ഭയനാശന. ഭഗവാൻ ആദ്യം ഭയകൃത്, ഭയമുണ്ടാക്കും, അതിനുശേഷമാണ് ഭയനാശന, നാശം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് പരിതസ്ഥിതിയിലും എന്ത് ചെയ്യുക? നാമജപം വെടിയാണ്ടിരിക്കുക. ബന്ധത്തിലും മോക്ഷത്തിലും, ബന്ധമുണ്ടാക്കുന്നത് നമ്മളുടെ ഫലോദിഷ്ട കർമ്മമാണ്, മോക്ഷമുണ്ടാക്കുന്നത് നമ്മളുടെ ത്യാഗമാണ്. ഒക്കെ ഇതാണ് സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. ഭഗവാനോട് യാചിക്കുക, ബുദ്ധിയാണ് യാചിക്കേണ്ടത്, പൈസയല്ല, പൊസിഷൻ അല്ല. ഭഗവാനെ ബുദ്ധി, സദ്ബുദ്ധി തരിക, ഭക്തി തരിക എന്ന് പ്രാർത്ഥിക്കുക. പാർത്ഥ, ധർമ്മം എന്ത്, അധർമ്മം എന്ത്, എന്താണോ ധർമ്മം, എന്താണ് വാട്ട് ടു ഡു, വാട്ട് നോട്ട് ടു ഡു, അതറിയില്ല. ചെയ്യേണ്ടതെന്ത്, ചെയ്യരുതാത്തതെന്ത് എന്ന് വേർതിരിച്ചറിയാനാകാത്ത ബുദ്ധിയാണ് രാജസം എന്ന് പറയുന്നത്. അത് നമ്മള് ജസ്റ്റ് ആരെങ്കിലും ഷോ കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇത്. ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും, നമ്മൾ ഹിറ്റ്ലറൊക്കെ
ഒക്കെ കുറെ ആൾക്കാരെയൊക്കെ കൊന്നു കഴിഞ്ഞപ്പോൾ നമ്മള് സാധാരണ ഓർഡിനറി പീപ്പിൾ എന്താ വിചാരിക്കുക? അയാളാണ് വലിയ സ്ട്രെങ്തി എന്ന് നമ്മൾ വിചാരിക്കും. അപ്പൊ നമ്മൾ അയാളെ അധർമ്മത്തെ ധർമ്മമായിട്ട് വിചാരിക്കും. എന്നിട്ട് ഓർഡിനറി എന്തെങ്കിലും ചീത്തയായിട്ട് ചെയ്യുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ പോയി തൊഴും. ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു. ഇതുപോലെ ഓർഡിനറി പീപ്പിളിനെയൊക്കെ ആരെങ്കിലും ആണ് എന്നൊക്കെ വിചാരിച്ചു വല്ലവരും ദ്രോഹിക്കുന്നവരെയൊക്കെ നമ്മൾ കുറെ പേരെയൊക്കെ കൊന്നു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഹീറോ എന്ന് വിചാരിക്കും. അതാണ് എന്ത് താമസികമായിട്ടുള്ള ബുദ്ധി. ഇനി ഭഗവാൻ പറയുന്നു ബ്രഹ്മഭൂത പ്രസന്നാത്മാന ശോചതി ന കാംക്ഷതി. എന്താണ് ആധ്യാത്മിക അവസ്ഥ എന്ന് പറയുന്നത്? ന ശോചതി ന കാംക്ഷതി, ദുഃഖിക്കുന്നുമില്ല, ഒന്നും ആഗ്രഹിക്കുന്നുമില്ല. സമ സർവേഷു ഭൂതേഷു, എല്ലാ ജീവജാലങ്ങളെയും ഒരുപോലെ കാണും അയാള്. അങ്ങനെയുള്ള ആളെ ഭക്തിം ലഭത്തെ പരാം, അങ്ങനെയുള്ള ആൾക്കാണ് എൻ്റെ ഭക്തി കിട്ടുക, ഭക്തിപൂർവമുള്ള സേവനം കിട്ടുക. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ ഏത് ആധ്യാത്മിക അവസ്ഥയാണ്? ന ശോചതി ന കാംക്ഷതി, എല്ലാം ഭഗവാൻ തരുന്നതാണ് എന്ന് മനസ്സിലാക്കുന്ന ആ ബുദ്ധിയിൽ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാള് ഈ ജന്മത്തിലാണ്, മെറ്റീരിയൽ വേൾഡിലാണെങ്കിൽ കൂടി അയാള് ഹാപ്പി ആയിട്ടിരിക്കുന്നു. ആ അവസ്ഥയാണ് ഗൃഹസ്ഥാശ്രമത്തിലെ സന്യാസം എന്ന് പറയുന്നത്. അയാൾക്ക് ദുഃഖങ്ങളില്ല. ന ശോചതി ന കാംക്ഷതി, ഒന്നും ആഗ്രഹിക്കുന്നുമില്ല. സമ സർവേഷു ഭൂതേഷു, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. അപ്പം അയാള് വേറൊരു ജീവിയെ കൊന്ന് തിന്നുക അതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ല. വേറൊരു ജീവി കഷ്ടപ്പെടുന്നത് കണ്ടു കഴിഞ്ഞാൽ അതിന് എന്താണ്, നമ്മൾ പറഞ്ഞതാണ് നാമദേവന്റെ സ്റ്റോറിയൊക്കെ, കഴുതയുടെ രൂപത്തിൽ വന്ന ഭഗവാനെ ആ വെള്ളം കൊടുത്തത്, ഗംഗാജലം കൊടുത്തതൊക്കെ നമ്മൾ പറഞ്ഞതാണ്. എന്തെങ്കിലും ആരെയാണെങ്കിലും ഏതൊരാളും നമ്മളുടെ ചുറ്റും വിഷമിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഭഗവാൻ അതിന് വലിയ വിലയാണ് കൊടുക്കുന്നത്. ഭഗവാൻ നമ്മളെ ടെസ്റ്റ് ചെയ്യുകയാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളുടെ മുൻപിലേക്ക് കൊണ്ടുവന്നിട്ട് എന്താണ് നമ്മളുടെ മനോഭാവം എന്ന് ടെസ്റ്റ് ചെയ്യുക. നമ്മളുടെ സിബ്ലിങ്സിനോട് നമ്മൾക്ക് എങ്ങനെയാ, എല്ലാം നമ്മളുടെ സിബ്ലിങ്സ് ആണ്. ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നതാണ് നമ്മളുടെ ഈ ഇന്ത്യയിലല്ലാതെ, സനാതന ധർമ്മത്തിലല്ലാതെ ഇങ്ങനെ ഒരു പ്രാർത്ഥന എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എൻ്റെ സേവനത്തിൽ മുഴുകുന്നു. ഇങ്ങനെയുള്ള ത്യാഗ മനോഭാവം ചെയ്യുന്നതും ഒരു ഭക്തി തന്നെയാണ്, സേവനം തന്നെയാണ് ഭഗവാനോട് ചെയ്യുന്നത്. ഭക്ത്യാ മാം അഭിജാനാതി യാവാൻ യശ്ചാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാത്വാ വിശതേ തദനന്തരം. ഭക്ത്യാ മാം അഭിജാനാതി, ഭക്തി കൊണ്ട് മാത്രമേ ഞാനാകുന്ന ഭഗവാനെ അറിയാൻ കഴിയുള്ളൂ. സത്യം എന്ന് പറയുന്നത് അറിയാൻ കഴിയുള്ളൂ. ഭക്തി ചെയ്യുന്നത് കൊണ്ട് മാത്രമേ നമ്മൾക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പം യാവാൻ യശ്ചാസ്മി തത്വതഃ, ആ ഭക്തി കൊണ്ട് തന്നെ അയാൾക്ക് പൂർണ്ണബോധം കിട്ടുമ്പോൾ തതോ മാം തത്വതോ ജ്ഞാത്വാ വിശതേ തദനന്തരം, ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. ഭഗവാന്റെ ഗോലോകധാമത്തിലേക്ക് നമ്മൾക്ക് പ്രവേശനം കിട്ടുന്നത് എങ്ങനെ? ഭക്തിയുത സേവനം, ജസ്റ്റ് ഉപാസനയും നാമജപവും ബാക്കിയുള്ള കാര്യങ്ങളും നമ്മൾ നിവേദ്യം വെക്കുന്നതും അതുപോലെയുള്ള കാര്യങ്ങൾ മാത്രമല്ല, സർവഭൂത ഹിതേരതാഹ, മറ്റുള്ള എല്ലാ ജീവജാലങ്ങളോടും കരുണ കാണിക്കുകയും വേണം. അർഹതയുള്ളവർക്ക് നമ്മളുടെ ഒരു കൈ സഹായം നമ്മൾ ചെയ്യുകയും വേണം. അതാണ് ത്യാഗ മനോഭാവത്തിലൂടെയാണ് നമ്മൾക്ക് എന്ത് കിട്ടുക? ഭഗവാന്റെ സാമ്രാജ്യത്തിലേക്ക് പ്രവേശനം കിട്ടുക. ജടായുവിനെ പോലെയൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക ആരെങ്കിലും, അണ്ണാൻ കുഞ്ഞു ചെയ്തതുപോലെയൊക്കെ. അപ്പം ഇതിൽ കാണുന്നത് ഗജേന്ദ്ര മോക്ഷം സ്റ്റോറിയാണ്. നമ്മൾ പറഞ്ഞതാണ് ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് ഗജേന്ദ്രനായിട്ട് വന്നത്. ലാസ്റ്റ് മൊമെന്റിൽ എന്താണ് നമ്മളുടെ ഭഗവത്ഗീതയും ഭാഗവതവും പഠിക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താണ്? നമ്മൾ ഏറ്റവും നന്നായിട്ട് എങ്ങനെയാണ് മരിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. ലാസ്റ്റ് മൊമെന്റിൽ മരിക്കാൻ, ഭഗവാനെ കണ്ടുകൊണ്ട് മരിക്കാൻ മാത്രമല്ല, ഭഗവാന് പൂവ് സമർപ്പിക്കാൻ കൂടി മാത്രമല്ല, മന്ത്രജപത്തോടു കൂടി നാരായണ ഖില ഗുരു ഭഗവാൻ നമസ്തേ എന്ന് പറഞ്ഞ മന്ത്രജപത്തോടു കൂടി, നാരായണ നാമത്തോടു കൂടി, അന്തേ നാരായണ സ്മൃതി എന്ന് പറയുന്നത് ഗജേന്ദ്രനെ കൊണ്ട് സാധിച്ചു. ഗജേന്ദ്രൻ ഭക്തനായതുകൊണ്ട് തന്നെ ഗജേന്ദ്രന്റെ കാലിൽ പിടിച്ചിരുന്ന മുതലയും അതുപോലെ തന്നെ ഹൂ എന്ന ഗന്ധർവനും അതുപോലെ തന്നെ മോക്ഷം കിട്ടി. ഭക്തന്റെ സാധു സംഘ എന്ന് പറയുന്നത്, അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ് എന്ന് പറയുന്നത്, വേറൊരു ഭക്തനെ നമ്മൾ ഡിപ്പെൻഡ് ആയി കഴിഞ്ഞാൽ, ഭക്തനോട് നമ്മൾക്ക് ഭക്തി ഉണ്ടായി കഴിഞ്ഞാൽ, നന്നായിട്ട് ഏതെങ്കിലും ഒരു ഗുരു ഇവനോടൊക്കെ ഭക്തി ഉണ്ടായി കഴിഞ്ഞാൽ എന്താണ് ഫലം? ഭഗവാന് കിട്ടും, നമ്മൾക്ക് ദൈവ
സാമ്രാജ്യത്തിലേക്ക്. അന്തേ നാരായണ സ്മൃതി. അതിനു വേണ്ടി തന്നെ ഏതു നേരവും ഭഗവാനെ തന്നെ സതതം കീർത്തയന്തോ മാം, ഏതു നേരവും കീർത്തിച്ചു കൊണ്ടിരിക്കുക. നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം. എത്രയോ പ്രാവശ്യം ഭഗവാൻ പറഞ്ഞിരിക്കുന്നു, അനന്യ ചേതാ സതതം, ഏതു നേരവും വേറൊരു ചിന്തയുമില്ലാതെ എന്ത് ചെയ്യുക, സതതം കീർത്തയന്തോ മാം, ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് നടക്കുക. ആകെ ഭഗവാൻ അത് മാത്രമേ പറയുന്നുള്ളൂ. ഏതു നേരവും ഭഗവാന്റെ തിരുനാമം നമ്മളുടെ നാവിലുണ്ടാവുക. അമൃത തുല്യമായിട്ട് മാറും നമ്മളുടെ നാവ്. ഗോസിപ്പിംഗ് അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങൾ, നുണ പറയുക, ഗോസിപ്പിംഗ് ചെയ്യുക, ക്രോധം അതുപോലെയുള്ളതൊക്കെ നമ്മളുടെ ഉള്ളിൽ നിന്നെടുത്ത് മാറ്റുക. നമ്മളുടെ ഉള്ളിൽ അതിനൊന്നും സ്ഥാനമില്ല. അന്ധകാരം എന്ന് പറയുന്നത്, ഹൃദയത്തെ അന്ധകാരപൂർണമാക്കിയിട്ടാണ് നമ്മൾ ഓരോരുത്തരും വെച്ചിരിക്കുന്നത്. എന്ത് ചെയ്യുക, നമ്മള് ഭഗവാൻ തന്നിട്ടുണ്ട് ഇത് നാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. ജ്ഞാനദീപം ഭഗവത്ഗീത നമ്മൾ 18 ദിവസത്തെ കംപ്ലീറ്റ് ചെയ്യാണ്. അപ്പം ഓൾറെഡി നമ്മളുടെ ഹൃദയത്തിനുള്ളിൽ ഭഗവാൻ ജ്ഞാനദീപം തെളിയിച്ചു കഴിഞ്ഞു, അന്ധകാരം മാറ്റിക്കഴിഞ്ഞു. ഇതുപോലെയുള്ള നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ഒക്കെ നമ്മൾ കുറച്ചൊക്കെ ഇല്ലാണ്ടാക്കി കൊണ്ടുവരിക. പോസിറ്റീവായിട്ടുള്ള തോട്ട്സും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും വായന, പാരായണം പോലെയുള്ള കാര്യങ്ങളും ഒക്കെ വർദ്ധിപ്പിച്ചു കൊണ്ടുവരിക. എന്നാലേ നമ്മൾ ഈ ഭഗവത്ഗീത പഠിച്ചത് കൊണ്ടുള്ള പ്രയോജനം നമ്മൾക്ക് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ ജന്മ മൃത്യു ജരാവ്യാധി എന്ന് പറയുന്ന ചക്രലിൽ ഇങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. സർവകർമാണ്യപി സദാ കുരു മദ്വ്യപാശ്രയ മത്പ്രസാദാത് വാപ്നോതി ശാശ്വതം പദമവ്യയം. സർവകർമാണ്യപി സദാ, എന്തു തന്നെ നീ ചെയ്തുകൊണ്ടിരുന്നാലും, എന്തെങ്കിലും ടീച്ചർ ആണെങ്കിലോ അല്ലെങ്കിൽ സയന്റിസ്റ്റ് ആണെങ്കിലോ എന്ത് തന്നെ ബാങ്കിലെ ഉദ്യോഗസ്ഥനാണെങ്കിലോ എന്തെല്ലാം ചെയ്താലും കുറുവാണോ മദ്യപാശ്രയ, അതെല്ലാം കൃഷ്ണാർപ്പണമസ്തു ചെയ്തുകൊണ്ട് ചെയ്യുക. എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ മത്പ്രസാദാദവാപ്നോതി, എന്റെ പ്രസാദം കൊണ്ട് മാത്രം ശാശ്വതം പദമവ്യയം, ശാശ്വതമായിട്ടുള്ള ആ പദത്തിലേക്ക് പ്രാപിക്കും. ഭഗവാന്റെ ഗോലോകധാമത്തിലേക്ക് നമ്മൾക്ക് പോകാൻ സാധിക്കും. ഏതവസ്ഥയാണെങ്കിലും, നമ്മൾ കാർപ്പൻറ്റർ ആയാലും പെയിന്റർ ആയാലും എന്ത് തന്നെ ആണ് നമ്മൾ ചെയ്യുന്നതെങ്കിലും, ചെയ്യുന്ന കാര്യങ്ങൾ രാവിലെ എഴുന്നേൽക്കുന്നത് തുടങ്ങി ഭഗവാന്റെ കാൽക്കൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ രാത്രി ഉറങ്ങുമ്പോഴും ഭഗവാന്റെ നിന്റെ കാൽക്കൽ സമർപ്പിക്കുന്നു. കൃഷ്ണാർപ്പണമസ്തു ചെയ്തുകൊണ്ട് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് സ്പെൻഡ് ചെയ്യുന്ന 24 hours സ്പെൻഡ് ചെയ്യുന്ന ഭക്തൻ ഏത് പൊസിഷനിലാണെങ്കിലും ഏതു തരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും ഭഗവാൻ പറഞ്ഞിരിക്കുന്നു, എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ വിശുദ്ധൻ എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. എന്നെ മാത്രം ആശ്രയിക്കുന്നവനെ വിശുദ്ധൻ എന്ന് ഭഗവാൻ, പ്യുവറസ്റ്റ് എന്ന് പറഞ്ഞിരിക്കുന്നു. എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും ഭഗവാൻ തന്നെ സംരക്ഷിച്ചു കൊള്ളും. അനശ്വരവും ശാശ്വതവുമായിട്ടുള്ള നമ്മൾ പിന്നെ റിട്ടേൺ വരാൻ പോകണ്ട, എന്റെ ധാമം പ്രാപിക്കും. പിന്നെ നമ്മൾക്ക് ടെൻഷൻ ഇല്ല, ജസ്റ്റ് ഭഗവാന്റെ സർവീസ് മാത്രം ചെയ്തുകൊണ്ട് പോയാൽ മതി. ഈ കുടുംബം സംരക്ഷിക്കുക, അതുപോലെയുള്ള കാര്യങ്ങൾ, രോഗം പോലെയുള്ള കാര്യങ്ങൾ, ഫിനാൻഷ്യൽ ഡിഫിക്കൽട്ടീസ്, ഇതൊന്നും പിന്നെ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ശ്ലോകാണ് മച്ചിത്ത് സർവദുർഗാണി മത്പ്രസാദ തരിഷ്യസി. മച്ചിത്ത്, എന്നിൽ തന്നെ മനസ്സ് വെച്ചിരിക്കുന്ന ഭക്തൻ സർവദുർഗാണി, എല്ലാ ദുർഗങ്ങളിൽ നിന്നും പ്രതിബന്ധങ്ങളിൽ നിന്നും മത്പ്രസാദ തരിഷ്യസി, എന്റെ പ്രസാദം കൊണ്ട് തരണം ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഭഗവാന്റെ ഇത് എന്തെല്ലാം പ്രതിബന്ധങ്ങളാണ് നമ്മളുടെ ലൈഫിൽ വരിക. പക്ഷെ നമ്മൾ ഈസി ആയിട്ട് അത് ജസ്റ്റ് നമ്മള് ഭാഗവതത്തിൽ പറയുന്നുണ്ട്, സംസാര സാഗരം എന്ന് പറയുന്നത് സമുദ്രമാണ്. അതെങ്ങനെയാ ചാടിക്കടക്കുക? അത് നമ്മൾക്ക് പശു കുളമ്പടിയിലെ വെള്ളം പോലെ, കുട്ടിയുടെ കുളമ്പടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഉണ്ടാവുള്ളൂ. അതിലെത്ര വെള്ളം കൊള്ളുമോ അത്രയും ആ ഇത് വെച്ചിട്ട് മണ്ണില് ജസ്റ്റ് ഒരു ഹോൾ ഉണ്ടാവില്ലേ, അതിലെത്ര വെള്ളമാണ്, അതും അതായിട്ട് മാറുമെന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ശുഖദേവൻ പറഞ്ഞിട്ടുണ്ട് ഭാഗവതത്തില്. അപ്പം അതുകൊണ്ട് ഭഗവാൻ പറയുന്നത് മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദ തരിഷ്യസി. സംസാര സാഗരം എന്ന് പറയുന്നത് ഒരു പശു കുളമ്പടിയിലെ വെള്ളം പോലെ തന്നെ ചാടിക്കടക്കാൻ നമ്മൾക്ക് നിഷ്പ്രയാസം സാധിക്കും. എന്ത് ചെയ്യുക? മച്ചിത്ത്, ഭഗവാനിൽ തന്നെ ചിത്തം ഉറപ്പിക്കുക. അഥചേത്വം അഹങ്കാരൻ, അതല്ല നീ അഹങ്കാരം കൊണ്ട് ഓപ്പോസിറ്റ് ആണ് ചെയ്യുന്നതെങ്കിലോ ശ്രോഷ്യസി വിനക്ഷ്യസി, നീ നശിച്ചു പോകും. നീ എന്നല്ല പറയുന്നത്, ആരാണോ ചെയ്യുന്നത് അയാൾ നശിച്ചു പോകും. ഭഗവാൻ തന്നെ അതിനൊരു കുറച്ചൊന്ന് വാൺ ചെയ്യുകയാണെന്ന് സീരിയസ് ആയിട്ട് പറയുകയാണ്. എന്നെ കുറിച്ച് ബോധവാനായിരുന്ന നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധജീവിതത്തിന്റെ
തന്നെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ സാധിക്കും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. ഈ സ്റ്റോറി നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ജഗായ് മധായ് എന്ന രണ്ട് ബ്രദേഴ്സ് ഭഗവാന്റെ ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിന്റെ ആ സങ്കീർത്തനം എല്ലാ ദിവസവും ഓരോ വീട്ടിലും പോയിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കും. ഓരോ വീതിയിലും ഓരോ ഗല്ലി ചെറിയ ചെറിയ ഇടവഴികളിലും എല്ലായിടത്തും ഹോൾ വേൾഡ് ആണ് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് അവര് ശ്രമിച്ചുകൊണ്ടിരുന്നത് ഹരേ കൃഷ്ണ മഹാമന്ത്രം. ആ സമയത്ത് ഇവരെന്താ ചെയ്യുക? ഉപദ്രവിക്കും, എല്ലാ രീതിയിലും ഉപദ്രവിക്കും. വളരെ മോശമായിട്ടുള്ള ബ്രദേഴ്സ് കള്ളു കുടിക്കും, സ്ത്രീകളെ ഉപദ്രവിക്കും, എല്ലാ മോശമായിട്ടുള്ള കാര്യങ്ങളും ചെയ്യുന്ന നിത്യാനന്ദ പ്രഭുവിന്റെ നെറ്റിയിലേക്ക് ഒരു ഇഷ്ടികയിട്ട് ചോര വന്നു. ആ സമയത്ത് ഭഗവാൻ വന്നിട്ട് ചക്രം എടുക്കുന്നതാണ് ഈ പിക്ചറിൽ കാണുന്നത്. നിത്യാനന്ദ പ്രഭു പറയുന്നു, ബലരാമസ്വാമിയുടെ അവതാരമായിട്ടുള്ള നിത്യാനന്ദ പ്രഭു പറഞ്ഞു, എടുക്കരുത്, ചക്രം എടുക്കരുത് ഭഗവാനെ, നമ്മൾക്ക് കരുണയാണ് ഈ ജന്മത്തിൽ, നമ്മൾക്ക് ജപയജ്ഞമാണ് നമ്മൾ ചെയ്യുന്നത്, അതുകൊണ്ട് നമ്മളിത് വേണ്ട എന്ന് പറഞ്ഞു. അത് കണ്ടിട്ട് അവർക്ക് മാനസാന്തരം സംഭവിച്ചത് സെക്കൻഡ് ലെവലിലൊക്കെ കൂടുതൽ കേൾക്കാം ഈ സ്റ്റോറിയൊക്കെ. ഇത് നമ്മൾക്കറിയാം ഈ പിക്ചർ. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവി ഹസ്തിനി ശുനിചൈവ ശുഭപാകേച പണ്ഡിത സമദർശന. എല്ലാവരെയും ഒരുപോലെയാണ് കാണുക. വിനയമുള്ള വിദ്യയുള്ള ബ്രാഹ്മണൻ മാത്രമല്ല വിദ്യയുള്ള പണ്ഡിതനായിട്ടുള്ള ആള് എല്ലാവരെയും ആനയെയും പശുവിനെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനെയും ആനക്കാരനെയും ബ്രാഹ്മണനെയും എല്ലാം ഒരുപോലെ കാണും. എന്തുകൊണ്ട്? ഒരേ ചൈതന്യമാണ് രണ്ടിലും ഉള്ളത്. ഈശ്വര സർവഭൂതാനം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. എന്താണ്? സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ എന്ന് 15th ലെസണിൽ നമ്മൾ പഠിച്ചു. എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ വസിക്കുന്നു. ഇനി പറയുന്നു, ഈശ്വര സർവഭൂതാനം ഹൃദയശേ അർജുന തിഷ്ഠതി. ഈശ്വരനായിട്ട്, ഈശ്വരൻ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും പ്രസന്റ് ആയിരിക്കുന്ന ചൈതന്യം എന്നാണ് അർത്ഥം. ഈശ്വര സർവഭൂതാനം എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിനുള്ളിൽ അർജുന ഞാൻ ഇരിക്കുന്നു ഈശ്വരനായിട്ട്. ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയ. ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്നതുപോലെ തന്നെ നമ്മളെ യന്ത്രം പോലെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഭഗവാനെ കൊണ്ട് മാത്രമേ അത് സാധിക്കുള്ളൂ. ബ്രഹ്മാവ് വിചാരിച്ചാലും മോക്ഷം കൊടുക്കാൻ സാധിക്കില്ല, ശിവൻ വിചാരിച്ചാലും സാധിച്ചില്ല. ഭഗവാൻ മാത്രമേ വിചാരിച്ചാൽ മാത്രമേ നമുക്ക് മോക്ഷം കിട്ടുള്ളൂ. രാവണന്റെ കാര്യം നമുക്കറിയാം. എത്രയോ ശിവഭക്തനാണ്, ലാസ്റ്റ് മൊമെന്റിൽ ഒരു വരം പോലും അതിന് യൂസ്ഫുൾ ആയില്ല. അതുപോലെ തന്നെ ഹിരണ്യകശിപു, ഹിരണ്യാക്ഷൻ, ഇവർക്കൊക്കെ ബ്രഹ്മാവിന്റെ ഇതുണ്ടായിരുന്നു, അനുഗ്രഹം ഉണ്ടായിരുന്നു. ഒരാൾക്ക് പോലും ലാസ്റ്റ് മൊമെന്റിൽ ഈ അനുഗ്രഹങ്ങളൊന്നും, ഒരെണ്ണം പോലും, ആയിരം അനുഗ്രഹങ്ങൾ ഉണ്ടായിട്ട് പോലും ഭഗവാൻ വിചാരിച്ചാൽ മാത്രമേ നമ്മൾക്ക് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് മനസ്സിലാക്കുക, ഈശ്വരനുണ്ട് നമ്മുടെ ഹൃദയത്തിനുള്ളിൽ. നമ്മൾ ജസ്റ്റ് നാമം ജപിച്ചുകൊണ്ട് ചൈതന്യം വർദ്ധിപ്പിക്കുക, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് ത്യാഗ മനോഭാവം വർദ്ധിപ്പിക്കുക, ചെയ്യുക, പ്രവൃത്തികൾ സർവീസ് ചെയ്യുക. ഈശ്വര സർവഭൂതാനാം ഹൃദയശേ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. നമ്മൾ ഈ ജയന്റ് വീലിലൊക്കെ കയറുന്നത് പോലെ മുകളിലേക്ക് കയറും. നമ്മൾ കുറച്ച് പുണ്യപ്രവർത്തികൾ ചെയ്യുമ്പോൾ ക്ഷീണേ പുണ്യേ മർത്യ ലോകം വിശന്തി, വീണ്ടും നമ്മൾ താഴേക്ക് വരും, മർത്യ ലോകത്തിൽ വീണ്ടും പിറക്കും. ഇത് തന്നെയായിരിക്കും നടക്കുന്നത്. ഗതാഗതം കാമകാമാലബന്ധി. നമ്മൾക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടണ്ടേ? അതുകൊണ്ടാണ് എന്ത് ചെയ്യണം എന്ന് പറയുന്നത്. ഇതുവരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം 1 by 1 ആയിട്ട് ചെയ്തു തുടങ്ങുക. വളരെയധികം സീരിയസ് ആയിട്ടുള്ള മാറ്റർ ആണ്. നമ്മൾ ജസ്റ്റ് പറഞ്ഞു പോണു, മാതാജി ഇങ്ങനെ പറഞ്ഞു പോണു, കേട്ടാൽ മാത്രം മതി, അതല്ല. കേൾക്കുന്നതിലൂടെ അല്ല ഇതെല്ലാം സംഭവിക്കുന്നത്, നമ്മുടെ ആചരണത്തിലൂടെയാണ്. ആചരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതെല്ലാം വെറും വ്യർത്ഥമാണ്. ജസ്റ്റ് കേട്ടാൽ മാത്രം പോലെ. സ്പിരിച്വൽ നോളജ് എന്ന് പറയുന്നത് കേൾക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മൾ ആചരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത. ആ പരമപുരുഷൻ ഈശ്വര സർവഭൂതാനാം ഹൃദയശേ അർജുന തിഷ്ഠതി. ആ പരമപുരുഷൻ എവിടെ അന്വേഷിച്ചു പോകണ്ട, ജസ്റ്റ് ഉള്ളിലേക്ക് നോക്കിയാൽ മതി. അമ്മയച്ഛനും പറഞ്ഞു തന്നതുപോലെ നോക്കൂ മോനെ, അത് നോക്കൂ, ഭഗവാനെ നോക്കി തൊഴു എന്നതിന് ശേഷം തിരിഞ്ഞ് ഉള്ളിലേക്ക്, കണ്ണ് അടച്ചിട്ട് ഇനി ഉള്ളിലേക്ക് കണ്ടു തൊഴു എന്ന് പറയുന്ന അത് തന്നെയാണ് ഭഗവാൻ പറയുന്നത്. ഈശ്വര സർവഭൂതാനാം ഹൃദയശേ അർജുന തിഷ്ഠതി തമേവ ശരണം ഗച്ഛ. ആ പരമപുരുഷന് ഹൃദയത്തിനുള്ളിലിരിക്കുന്ന
വരാനിരിക്കുന്ന പരമപുരുഷന് സർവഭാവേന ഭാരത ശരണം പ്രാപിക്കൂ. സർവഭാവേന എല്ലാം കൊണ്ടും. എന്താണ് നമ്മൾക്കുള്ളത്? കർമ്മഭൂമി, നമ്മളുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ 5, അതിന്റെ ഡ്യൂട്ടീസ് 5, കർമ്മേന്ദ്രിയങ്ങൾ 5, അതിന്റെ ഡ്യൂട്ടീസ് 5, മനസ്സ്, ചിത്തം, ബുദ്ധി, അഹങ്കാരം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക? ഈ ജന്മം ഓരോ ശ്വാസവും ഭഗവാനെ നിന്റെ കാൽക്കൽ അർപ്പിക്കണോ എന്ന് പറയുമ്പോൾ ഓരോ ശ്വാസത്തിന്റെയും അധിപതി ആരായിട്ട് മാറും? ഭഗവാനായിട്ട് മാറും. അപ്പം നമ്മൾക്ക് എന്താണ് ഭഗവാൻ പറയുന്നത്? തത്പ്രസാദാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. രുദ്രപ്രതാപ് മഹാരാജാവ് ഒറീസയിലെ രഥയാത്രയുടെ മുൻപില്, അന്നത്തെ കാലത്ത് എന്ന് പറയുമ്പോൾ കുറെ വർഷങ്ങൾക്ക് മുൻപ് എന്ന് പറയുമ്പോൾ ടോയ്ലറ്റ് സൗകര്യങ്ങളോ അതുപോലെയുള്ളതൊന്നും ഇല്ലാത്ത തീരെ ചെറിയ ചെറിയ ഗല്ലിയായിട്ടുള്ള സമയത്ത് രാജാവ് വന്നിട്ട് ഈ ജോലി ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4th ക്ലാസ് ജീവനക്കാർ ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത്, പക്ഷേ ഭഗവാന് വേണ്ടിയാകുമ്പോൾ അത് ഫസ്റ്റ് ക്ലാസ് ജോലി തന്നെയാണ്. ഭഗവാന്റെ സർവീസ് എന്ന് പറയുന്നത് എന്തും, നമ്മളിപ്പോ അമ്പലത്തിൽ പോയി പാത്രം കഴുകാനിരിക്കുന്നതോ അല്ലെങ്കിൽ പച്ചക്കറികൾ നുറുക്കാനായിട്ട് ഇരുന്ന് കൊടുക്കുന്നതോ മാല കെട്ടി കൊടുക്കുന്നതോ എന്തും ചിലപ്പോൾ നമ്മൾക്ക് തന്നെ തോന്നും ഫസ്റ്റ് ക്ലാസ് ജീവനക്കാരാണ് നമ്മൾ, പക്ഷേ നമ്മൾ 4th ക്ലാസ് ജോലിയാണ് ചെയ്യുന്നത്. പക്ഷേ ഭഗവാന് വേണ്ടി ചെയ്യുമ്പോൾ എല്ലാത്തിനും വളരെയധികം സുപ്പീരിയോറിറ്റിയാണ്. പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ. ആത്മാർപ്പണം എന്ന ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് ആത്മാവ് തന്നെ അർപ്പണം ചെയ്യൂ ഭഗവാന്. ഈ ജന്മവും ഇതുവരെ കഴിഞ്ഞിട്ടുള്ള ജന്മങ്ങളും ഇനി മുൻപിൽ വരാനിരിക്കുന്നതും എല്ലാം ഭഗവാനെ നീ തന്നെ നോക്കിക്കൊള്ളുക. നരകത്തിലായിരുന്നാൽ കൂടി എനിക്ക് കുഴപ്പമില്ല, നിന്റെ ഇച്ഛ അനുസരിച്ച് നീ കൂടെ ഉണ്ടാകണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നലെ ഈ ഗോപിമാരൊക്കെ പറഞ്ഞതുപോലെ ഭഗവാന്റെ തലവേദന പോയിക്കോട്ടെ, പിന്നെ ഏത് നരകത്തിൽ വേണമെങ്കിലും ഞങ്ങൾ പോയിക്കോളാം, കൃഷ്ണനെ സ്മരിച്ചുകൊണ്ട് ഞങ്ങൾ എത്ര നരകത്തിൽ എത്ര ജന്മം വേണമെങ്കിലും എടുത്തുകൊള്ളാം എന്ന് പറഞ്ഞ ആ ഭാവമാണ് നമ്മൾക്ക് വരേണ്ടത്. വാസുദേവാവസ്ഥ എന്ന ഭാവം, വാസുദേവ സർവമിതി, വാസുദേവനാണ് സർവം എന്നുള്ള ഭാവം. ഈ ജന്മവും കഴിഞ്ഞ ജന്മവും വരാനിരിക്കുന്ന ജന്മങ്ങളും എനിക്ക് തന്നിരിക്കുന്ന സൗകര്യങ്ങളും ഫാമിലിയും എല്ലാം ഭഗവാനെ അങ്ങയിൽ തന്നെ അർപ്പിക്കുന്നു, എനിക്ക് ഇത്രയേ കഴിവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ശരണം പ്രാപിക്കുക. ഭഗവാൻ നമ്മൾക്ക് ശാശ്വതമായ പരമപദം മാത്രമല്ല, ഈ ഭൂമിയിൽ നമ്മൾ എത്ര കാലം ജീവിക്കുന്നു അത്ര കാലം ഭഗവാൻ നമ്മളെ സംരക്ഷിച്ചുകൊള്ളും, അതിനുശേഷവും ഭഗവാൻ സംരക്ഷിച്ചുകൊള്ളും. ഇനി ഭഗവാൻ കൺക്ലൂഷനിലേക്ക് കയറുകയാണ്. ഇതിതേ ജ്ഞാനമാഖ്യാതം, ഇതുവരെ പറഞ്ഞിട്ടുള്ള ജ്ഞാനം ഗുഹ്യാദ്ഗുഹ്യതരമായ സീക്രട്ടിലും സീക്രട്ട് ആയിട്ടുള്ളതാണ്, ദ മോസ്റ്റ് കോൺഫിഡൻഷ്യൽ ആണ്. ഇനി ഭഗവാൻ പറയുന്നു ഫ്രണ്ടാണ്, ഞാൻ പറയുന്നതേ ചെയ്യാവൂ എന്ന് പറയുന്നതിന് പകരം ഭഗവാൻ പറയുന്നു വിമൃശൈതശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇത്രയും ഞാൻ പറഞ്ഞു തന്നു അർജുന, ഇനി നിനക്ക് നന്നായിട്ടൊന്ന് ആലോചിക്കൂ, എന്നിട്ട് എന്താണ് നല്ലത് നീ അത് ചെയ്യൂ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ഒരു ഫ്രീഡം തരുന്നത് ഭഗവാൻ ഇത്രയും കാര്യങ്ങൾ നമ്മൾക്ക് പറഞ്ഞു തന്നതിന് ശേഷം നമ്മൾക്കറിയാം എന്താണ് അർജുനൻ പറയുക എന്നുള്ളത്. എങ്കിലും എന്താ ഭഗവാന്റെ ആ ഒരു കാരുണ്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇനി അർജുനൻ എഴുന്നേറ്റു, അതില് രഥത്തിലിരുന്നു, ഗണ്ഡീവം എടുക്കുന്നു കയ്യില്. അപ്പം ഭഗവാൻ ഇത്രയും പറഞ്ഞതിന് ശേഷം ഭഗവാൻ ഇത് സ്റ്റോപ്പ് ചെയ്യുന്നു. എന്നിട്ട് പറയുന്നു, ഇത്രയും ഞാൻ സീക്രട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ അർജുന നിനക്ക് പറഞ്ഞു തന്നു, ഇനി നീ ആലോചിച്ച് നിനക്ക് എന്താണ് നല്ലത് അത് ചെയ്യുക. എന്താണ് അർജുനൻ പറയുക? കരിഷ്യേ വചനം തവ, നീ പറയുന്നത് ഭഗവാനെ ഞാൻ ചെയ്യുക, കരിഷ്യേ ഞാൻ ചെയ്യും, വചനം തവ നിന്റെ വചനമാണ് ഞാൻ ചെയ്യുക, നീ പറഞ്ഞതാണ് ഞാൻ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് സറണ്ടർ ചെയ്യുന്നു. അതാണ് ഭഗവാന് ഇഷ്ടം. എനിക്ക് എന്താ വേണ്ടത് എന്ന് ചോദിച്ചു വാങ്ങിക്കുമ്പോൾ നമ്മൾക്കൊരു ധാർഷ്ട്യമായി, അതേസമയം നിനക്ക് ഇഷ്ടമുള്ളത് നീ തരിക എന്ന് പറയുമ്പോഴോ അതിനൊരു സ്നേഹമായി. മന്മനാഭവ മദ്ഭക്തോ 9.34 നമ്മൾ പഠിച്ചു. അഗെയിൻ റിപ്പീറ്റ് ആണ് ഈ ശ്ലോകം, അത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ്. 4 കാര്യങ്ങൾ ചെയ്യാൻ പറയുന്നു ഭഗവാൻ. 18.65 ശ്ലോക, മന്മനാഭവ മദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി സത്യം ദേ പ്രതിജാനെ പ്രിയോസിമേ. ഒന്ന് ആലോചിച്ച് നോക്കൂ, പ്രതിജാനെ പ്രിയോസിമേ, നീ എനിക്ക് പ്രിയങ്കരനായിട്ടുള്ളത് കൊണ്ട് ഞാൻ നിനക്ക് സത്യം ചെയ്യുന്നു. കുട്ടികളൊക്കെ പറയില്ലേ ഇപ്പൊ സത്യമാണ് അമ്മേന്ന് പറയില്ലേ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ, അതുപോലെ ഇന്നസെൻസിലാണ് ഭഗവാൻ ആൻസർ ചെയ്യുന്നത്. മന്മനാഭവ മദ്ഭക്തോ, ഏത് നേരവും എന്നെ കുറിച്ച് ആലോചിക്കുക, എന്റെ ഭക്തനാവുക, മദ്യാജി എന്നെ തന്നെ ആരാധിക്കുക, എന്നെ തന്നെ നമസ്കരിക്കുക. ഇത്രയും 4 കാര്യങ്ങളാണ് ഭഗവാൻ പറയുന്നത്. ദേവനായിട്ട് ഈശ്വരനായിട്ട് ആരാധിക്കുക, അല്ലാതെ നമ്മളിപ്പോ വൃന്ദാവനത്തിലൊക്കെ പോകുമ്പോഴോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒക്കെ പോകുമ്പോൾ ചെറിയ ചെറിയ കൃഷ്ണന്മാരെയൊക്കെ കയ്യിലെടുത്ത് എന്റെ വീട്ടിലെ കൃഷ്ണനാണ്, എന്റെ കുഞ്ഞാണ് എന്നൊക്കെ രീതിയിൽ കൊണ്ടുവരും. അതുപോലെയുള്ളതൊന്നും നമ്മൾ ചെയ്തുകൂടാ. ഇതൊക്കെ വലിയ വലിയ അപരാധമായിട്ട് മാറും. മദ്യാജി എന്ന ഭഗവാൻ പറഞ്ഞിരിക്കുന്ന, ആരാധിക്കൂ എന്നെ എന്നാ പറഞ്ഞിരിക്കുന്നത്. കുട്ടിയായിട്ട് കരുതുക എന്നത് മാത്രമേ നമുക്ക് ചെയ്യാൻ പാടുള്ളൂ. പക്ഷേ നമ്മൾ ചെയ്യേണ്ടത്
എന്താണ്? ഈശ്വരനായിട്ട് കരുതി പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. ഈശ്വരനാണ് ഭഗവാൻ എന്നുള്ളത്. കുഞ്ഞ് ഓക്കെ, നമ്മളത് കയ്യിലെടുത്തുകൊണ്ട് നടക്കുക, എവിടെയെങ്കിലും കൊണ്ടുപോയി നമ്മളുടെ ഭക്തി ഷോ ചെയ്യുക, ഇതൊക്കെ നമ്മളെ ചെയ്യാൻ പാടില്ല. മാതാജി പറഞ്ഞതുകൊണ്ടാണ് ഞാൻ മാലയൊക്കെ കൊണ്ട് നടക്കുന്നത്. അതൊന്നും ചെയ്തുകൂടാ. ഭഗവാനും നമ്മളും മാത്രമായിട്ടുള്ള കണക്ഷനാണ് ഉപാസന എന്ന് പറയുന്നത്. അതില് മൂന്നാമതൊരാള് കടന്നു വരാൻ പാടില്ല. മൂന്നാമതൊരാൾക്ക് അറിയാൻ കൂടി പാടില്ല നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. നമ്മളുടെ ആത്മീയ ബലത്തിന് വേണ്ടിയിട്ടും ഭഗവാന്റെ ശരണത്തിന് വേണ്ടിയിട്ടും നമ്മൾ ചെയ്യുന്നത് നമ്മളുടെ ഓൺ ആയിട്ടുള്ള കാര്യമാണ്. കോൺഫിഡൻഷ്യൽ ഗുഹ്യതരം മയ ഇമാൻ മനാഭവമദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു. ഈശ്വരനെ ഈശ്വരനായിട്ട് കണ്ടു തൊഴുക. നമ്മളുടെ ഹൃദയത്തിലുണ്ട്. നമ്മൾക്ക് ഈ ചൈതന്യം തന്നിരിക്കുന്നത് ഭഗവാനാണ്. യോന്ത പ്രവിശ്യം അമവാചം ഇമാം പ്രസുപ്തം. ധ്രുവനാണ് 5 വയസ്സിൽ ചൊല്ലിയത്. നമ്മളുടെ കൈക്ക് ബലം കൊടുക്കുന്നതും കൈക്കും കാലിനും ഒക്കെ പ്രവർത്തിക്കാനുള്ള ശക്തി തരുന്ന, സംസാരിക്കാനുള്ള കഴിവ് തരുന്ന ഭഗവാനെ ഞാൻ ശരണം പ്രാപിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തൊഴുതത് ധ്രുവ മഹാരാജാവാണ്. അപ്പം അത് മാത്രമല്ല, നമ്മൾക്കറിയാം മൂക്കം കരോതി വാചാലം. നമ്മള് മൂക്കനായിട്ടുള്ള ഒരാളെ സംസാരിപ്പിക്കാനും, അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്ന് ഇത്രയും സംസാരിക്കുമോ, എനിക്ക് എന്താ കഴിവുള്ളത്? അപ്പം മൂക്കം കരോതി വാചാലം, ഭഗവാനെ വിളിച്ചുകൊണ്ട് പറയുന്നു. വ്യാസാസനത്തിൽ ഇരിക്കുമ്പോൾ ഭഗവാൻ തന്നെ കാണിച്ചു തരുന്നു എന്താണ് പറയേണ്ടത് എന്നുള്ളത്. അതല്ലെങ്കിൽ നമ്മൾക്ക് എന്താ കഴിവുള്ളത് ഭഗവാനെ കുറിച്ച് പറയാനായിട്ട്? മൂക്കം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. ഗിരി മൗണ്ടൻ വരെ കയറ്റാനായിട്ട് കാലില്ലാത്ത ഒരാളെ കൊണ്ടും ഭഗവാനെ കൊണ്ട് സാധിക്കും. അങ്ങനെയുള്ള പരമാനന്ദ മാധവനായിട്ടുള്ള ഭഗവാനെയാണ് നമ്മൾ ശരണം പ്രാപിക്കേണ്ടത്. അങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഇത് സത്യമാണ്. ഞാൻ തീർത്ത് പറയുന്നു, സത്യം സത്യം എന്ന് പറയുന്നു. മാമേ വൈശ്യസി സത്യം. എന്റെ അടുത്തേക്ക് തിരിച്ചു വരാം, ഭഗവാന്റെ അടുത്തേക്ക്. പ്രതിജാനേ പ്രിയോസിമേ, നീ എനിക്ക് അത്രത്തോളം പ്രിയങ്കരനാണ്. നമ്മളും ഓരോരുത്തരും ഭഗവാന് പ്രിയങ്കരനാണ്. ഭഗവാൻ തന്നെ പറയുന്നു അനന്യ ചേതാ സതതം. അങ്ങനെ അനന്യമായ ചേതസ്സോടുകൂടി എന്നിലേക്ക് തന്നെ മനസ്സർപ്പിക്കുന്ന ഭഗവാൻ എന്റെ ഉള്ളിൽ വാഴും എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. മാംഗ്ലൂരിലെ DTs ആണ് തൊഴുതുകൊള്ളുക. നമ്മളുടെ ഓരോരുത്തരുടെയും സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് ഓൾറെഡി നമ്നിഷ്ഠാദാസ് പ്രഭു അവിടെ പൂക്കൾ കൊണ്ട് ആരാധന ചെയ്യും നമ്മളുടെ ഓരോരുത്തരുടെയും പേരിൽ. അതിനുശേഷം അപ്പം ഇന്ന് ക്ലാസ് അവസാനിക്കുകയാണ്. എല്ലാ ക്ലാസ്സസും ഇന്ന് തന്നെ അവസാനിക്കുന്നത്, 18 days. അപ്പോൾ ഭഗവാന്റെ മുൻപിൽ അവിടെ ദീപം കൊളുത്തുകയും പൂക്കൾ ഇട്ട് അർച്ചന ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക? അതിനുശേഷം ഭഗവാന്റെയും ഗുരുക്കന്മാരുടെയും അനുഗ്രഹത്തോടുകൂടി ഡൗൺലോഡ് ചെയ്യുക, ക്വിസസ് ഒക്കെ ചെയ്ത്. ഇനി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകം ബൈ ഹാർട്ട് ചെയ്യേണ്ട ശ്ലോകമാണ്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. എന്താ ഭഗവാൻ പറയുന്നത്? ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ ധർമ്മവും, നമ്മളുടെ ധർമ്മം ചെയ്യുമ്പോഴും അതിന്റെ ഇടയിൽ നമ്മളുടെ ധർമ്മം, ഭഗവാന്റെയും നമ്മളുടെയും ഇടയിൽ ഒരു ധർമ്മം വന്നു കഴിഞ്ഞാൽ അതും ഭഗവാൻ വേണ്ട എന്നാ പറയുന്നത്. ഭഗവാനും നമ്മളുമായിട്ടുള്ള കണക്ഷനാണ് ഭഗവാന് വേണ്ടത്. അതിന്റെ ഇടയിൽ എന്ത് പ്രതിബന്ധം വന്നാലും അതിനെ ത്യജിച്ചുകൊണ്ട് എന്നിൽ ശരണം നേടുക. സർവധർമാൻ പരിത്യജ്. ഇതുവരെ പറഞ്ഞിട്ടുള്ള എല്ലാ റൂൾസും നീ മറന്നോളൂ. എന്നിട്ട് ജസ്റ്റ് സറണ്ടർ ചെയ്യൂ കൃഷ്ണനിലേക്ക്. അഹം ത്വാം സർവപാപേഭ്യോ, നിന്നെ ഞാൻ എല്ലാ പാപങ്ങളിൽ നിന്നും മോക്ഷയിഷ്യാമി, മോചിപ്പിക്കും. മാ ശുച, ഡോണ്ട് വറി. ഷോൾഡറിൽ കൈവച്ചുകൊണ്ട് ഭഗവാൻ പറഞ്ഞു. ബെസ്റ്റ് ഫ്രണ്ട്സ് പറയും ഡോണ്ട് വറി എന്ന് പറയുമ്പോൾ നമ്മൾ വളരെയധികം റിലാക്സ്ഡ് ആവും. അതുപോലെ തന്നെ കൃഷ്ണൻ എന്ത് ചെയ്തിരിക്കുന്നു? സർവധർമാൻ പരിത്യജ്. എന്തുകൊണ്ടാ ധർമ്മത്തെയും പരിത്യജിക്കാൻ പറഞ്ഞിരിക്കുന്നത്? ഭഗവാനും നമ്മൾക്കും ഇടയിലൊരു ആവശ്യമില്ലാത്ത എന്തെങ്കിലും വരുന്നത് ഭഗവാൻ ഇഷ്ടമല്ല. രഥയാത്രയുടെ സമയത്ത് ഓസ്ട്രേലിയയിൽ വെച്ചിട്ടാണോ എനിക്ക് ഓർമ്മയില്ല സ്ഥലം. അപ്പം പ്രഭുപാദർ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് അവിടുത്തെ ഒരു മാതാജി ഇങ്ങനെ ഈ പുരി ജഗന്നാഥ സ്വാമിയുടെ ഒരു ചെറിയ ഒരു ഡോള് കൊണ്ടുവന്ന സമയത്ത് പ്രഭുപാദർ ചോദിച്ചു, ഇതെന്താണ്? രണ്ട് ഡോൾസും കൂടി അതിന്റെ കൂടെ ഇല്ലേ എന്ന് ചോദിച്ചപ്പോഴാണ് അവർക്ക് മനസ്സിലായത് അത് 3 ഡോളും ഒന്നിച്ചുള്ളതാണ്, ബലരാമനും സുഭദ്രാദേവിയും എന്ന്. അപ്പം അവർക്ക് അത് അറിയില്ലായിരുന്നു. അവരുടെ ഹസ്ബൻഡ് ഒരു കാർപ്പൻറ്റർ ആയിരുന്നു. അപ്പം ആ ഹസ്ബൻഡിനെ കൊണ്ട് പ്രഭുപാദര് വലിയ ഇതുണ്ടാക്കിച്ചു, വലിയ രൂപങ്ങൾ ഉണ്ടാക്കിച്ചു. ആ രൂപം കൊണ്ടുവന്നിട്ട് അതുപോലെ ഉണ്ടാക്കിച്ചിട്ടാണ് രഥയാത്ര ചെയ്തത്. അപ്പൊ ആ സമയത്ത് ഈ പ്രഭുജി ഇങ്ങനെ ധാരാളം സിഗരറ്റ് സ്മോക്കിംഗ് ചെയ്യായിരുന്നു, ചെയിൻ സ്മോക്കർ ആയിരുന്നു. ഒരു ദിവസം പ്രഭുപാദര് നോക്കിയപ്പോഴെന്താ, ആ വിഗ്രഹത്തിന്റെ മുകളിൽ വെച്ചിരിക്കുന്നു സിഗരറ്റ്. അപ്പം അങ്ങനെയായ സമയത്ത് പ്രഭുപാദരെ പറഞ്ഞു, ഇത്
ഇതെന്താ ഇങ്ങനെയെന്ന് ചോദിച്ചപ്പോ എന്താ ഞാൻ സ്മോക്കിംഗ് നിർത്തണം എന്നാണോ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പം പ്രഭുപാദര് പറഞ്ഞു, നിന്റെയും ഭഗവാന്റെയും ഇടയില് ഒന്നും പാടില്ല എന്ന് പറഞ്ഞു. ജസ്റ്റ് അങ്ങനെയാണ് പറഞ്ഞു കൊടുത്തത്. ഗുരുക്കന്മാര് സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കില്ല. അപ്പൊ നിന്റെയും ഭഗവാന്റെയും ഇടയില് സിഗരറ്റ് വരുന്നുണ്ടെങ്കിൽ അത് നീ കളയുക എന്ന് പറഞ്ഞു. അന്ന് തൊട്ട് ആ മനുഷ്യൻ സിഗരറ്റ് സ്മോക്കിംഗ് ജസ്റ്റ് സ്മോൾ കാര്യമാണ്, പക്ഷെ ഞാൻ ജസ്റ്റ് സർവ്വധർമ്മങ്ങളെയും പരിത്യജിക്കുക എന്ന് പറഞ്ഞതുകൊണ്ട് പറഞ്ഞത്, ഈശ്വരന്റെയും നമ്മളുടെയും ഇടയിൽ ആരായിരുന്നാലും എന്തു തന്നെയായിരുന്നാലും നമ്മൾ അതിനെ ത്യജിക്കുക, എന്നിട്ട് എന്നെ ശരണം പ്രാപിക്കുക. അഹം ത്വാം സർവ പാപേഭ്യോ, നമ്മളുടെ ഡെസ്റ്റിനിയാണ് ഭഗവാൻ മാറ്റിത്തരുന്നത്. പാപങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ നരകവാസമാണ് എത്രയോ ജന്മം. പക്ഷേ ഭഗവാൻ പറയുന്നു, പാപങ്ങളിൽ നിന്നും ഞാൻ മോചിപ്പിക്കാം, ജസ്റ്റ് കൃഷ്ണാർപ്പണമസ്തു ചെയ്ത് ശരണം പ്രാപിക്കുക, ഭഗവാനെ നീയേ ഉള്ളു ശരണം എന്ന് പറഞ്ഞ് ശരണം പ്രാപിക്കുക, ഭയപ്പെടേണ്ട, പേടിക്കണ്ട എന്ന് പറഞ്ഞിരിക്കുന്നു. ഇനി ഭഗവാൻ പറയുന്നു, യൈദം പരമം ഗുഹ്യം, ഇത്ര നേരം പറഞ്ഞിട്ടുള്ള പരമമായിട്ടുള്ള ഗുഹ്യമായിട്ടുള്ള സീക്രട്ട് ആയിട്ടുള്ള ഭക്തേഷു അഭിദാസ്യതി, ആരാണോ എന്റെ ഭക്തനെ ഉപദേശിക്കുന്നത്, ഭക്തിമയി പരാം കൃത്വ, അത് സർവീസ് ആയിട്ടാണ് കണക്കാക്കുക, ഭക്തിയായിട്ട്, മാമേ വൈശ്യത്യ സംശയ, അങ്ങനെയുള്ള ഒരാൾ എന്നിലേക്ക് അവസാനം തിരിച്ചു വരികയും ചെയ്യും. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക്, ആ ഭക്തന്മാർക്കല്ല ഭക്തന് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുത സേവനം നിശ്ചിതമാണ്. അപ്പം ഭഗവാൻ എന്താ പറയുന്നത്, നമ്മൾ ബാക്കി കീർത്തനവും ഒരു തരത്തിലെ കീർത്തനം തന്നെയാണ്. നമ്മൾ സ്റ്റോറി പറയുക എന്നുള്ളത്, ഭഗവാന്റെ പാട്ട് പാടുക എന്നുള്ളത് മാത്രമല്ല കീർത്തനം എന്ന് പറയുന്നത്. നമ്മൾ ഭഗവാനെ കുറിച്ച് പറയുന്നതും കീർത്തനം തന്നെയാണ്, ജപിക്കുന്നതും കീർത്തനം തന്നെയാണ്. അപ്പം ശുദ്ധ ഭക്തിയുത സേവനം സുനിശ്ചിതമാണ്. ഇത് ഭക്തിയുത സേവനമാണ്. അവസാനം എന്നിലേക്ക് അയാൾ തിരിച്ചെത്തുകയും ചെയ്യും. നമ്മൾ പ്രീച്ചിങ് ചെയ്യുമ്പോൾ, അതുകൊണ്ട് തന്നെ കഴിവുള്ളവരൊക്കെ പ്രീച്ചിങ്ങിലേക്ക് വരിക, എന്നിട്ട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, അറിയാൻ വയ്യാത്തവർക്ക് പറഞ്ഞു കൊടുക്കുക. യൈദം പരമം ഗുഹ്യം ഭക്തേഷു അഭിദാസ്യതി, ആരാണോ എന്റെ ഭക്തരെ ഉപദേശിക്കുന്നത്, ഭക്തിമയി പരാം കൃത്വ മാമേ വൈശ്യത്യ സംശയ നച തസ്മാൻ മനുഷ്യേഷു, മനുഷ്യരിൽ അവനേക്കാളും ഉന്നതനായിട്ട് എനിക്ക് പ്രിയങ്കരനായിട്ട് ഒരു ഭൃത്യൻ വേറെയില്ല. കശ്ചിൻ മേ പ്രിയകൃത്ത മഹാനച തസ്മാൻ മനുഷ്യേഷു, അങ്ങനെയുള്ള മനുഷ്യർക്ക് മാത്രമേ ആ കഴിവുള്ളൂ, മറ്റുള്ളവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാനുള്ള കഴിവ്. അങ്ങനെയുള്ള ഒരു ഭൃത്യനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഇനി ഒരിക്കലും അങ്ങനെ ഒരു ആളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. ഭവിതാനചമേ തസ്മാൻ, ഇനി ഉണ്ടാവുകയുമില്ല. അന്യ പ്രിയതരോ ഭുവി, ഈ ഭൂമിയിൽ ഇനി ഉണ്ടാവുകയുമില്ല. അത് ആ പ്രിയങ്കരനായിട്ടുള്ള ആളായിരിക്കും എന്നെ കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അത് എന്റെ ഭൃത്യനാണ് എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. നച തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃത്ത മഹാ, ആ പറഞ്ഞു കൊടുക്കുന്ന ഭൃത്യനേക്കാളും വേറൊരു പ്രിയങ്കരനായിട്ട് എനിക്ക് വേറൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. ശ്രീല പ്രഭുപാദരെ പോലെയുള്ള ആചാര്യന്മാരെ കുറിച്ചാണ് ഭഗവാൻ ഈ പറയുന്നത്. എത്രയോ ബുക്സ് എഴുതി, എന്തിനു വേണ്ടിയിട്ടാണ്? സ്വന്തം സുഖ സൗകര്യങ്ങളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് സന്യാസ ജീവിതം നയിച്ചുകൊണ്ട് എന്താ ഇവരൊക്കെ ചെയ്യുന്നത്? നമ്മൾക്ക് വേണ്ടിയിട്ടാണ്, ഓർഡിനറി പീപ്പിളിനെ ഭഗവാന്റെ അടുത്തേക്ക് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടാണ്, വഴി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ 18 ദിവസം എന്താ ചെയ്തുകൊണ്ടിരുന്നത്? നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. നമ്മൾ ഇത്രയും ദിവസം ചെയ്തുകൊണ്ടിരുന്നത് നമ്മളുടെ ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിക്കുകയാണ്. അപ്പൊ ഭഗവാൻ അതിനെയും ആരാധനയായിട്ടാണ്. നമ്മൾ ചെറിയ പഴം കഴിച്ചു കൊണ്ടിരുന്ന എലിക്കുഞ്ഞിന്റെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇത്രയും ദിവസം കേട്ടുകൊണ്ടിരുന്നത് എന്തായിരുന്നു? ബുദ്ധി കൊണ്ടുള്ള ആരാധനയാണ്. ഭഗവാനെ നമ്മൾ ആരാധിച്ചുകൊണ്ടാണ് ഇരുന്നത്. ഭഗവാൻ അതിനെ ആരാധനയായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. ഇനി സഞ്ജയനാണ് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് ധൃതരാഷ്ട്രർക്ക്. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുള്ളവായി നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? ഭഗവാൻ ചോദിക്കുന്നു അർജുനനോട്. അപ്പൊ അർജുനൻ പറയാണ്, എന്റെ വ്യാമോഹം തീർന്നു കൃഷ്ണ, അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഇത്രയും ആയപ്പോഴേക്കും അർജുനന് ധൈര്യമായി കഴിഞ്ഞു. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. നമ്മൾക്കും അതേ അവസ്ഥയാണ് വേണ്ടത്. നമ്മൾക്കും എല്ലാം ഭഗവാൻ പറഞ്ഞു തന്നതൊക്കെ നമ്മൾക്ക് മനസ്സിലായി. ഇനി ജസ്റ്റ് ആചരിക്കാനുള്ള ടൈമാണ്. അങ്ങയുടെ ആജ്ഞയനുസരിച്ച് കരിഷ്യേ വചനം തവ, അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാണ്. ഭഗവാനോട് പറഞ്ഞിരിക്കുന്നു കരിഷ്യേ വചനം തവ. നമ്മളും എന്താ ചെയ്യേണ്ടത്? കരിഷ്യേ വചനം തവ. ഭഗവാനെ നീ പറഞ്ഞതാണ് ഇനി ഞാൻ ചെയ്യുക. എന്റെ ലൈഫ് മുഴുവനും ഞാൻ നിനക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ് എന്നുള്ള ഭാവത്തില് അപ്രകാരം മഹാത്മാക്കളായ ഇനി സഞ്ജയൻ പറയുന്നു, കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ സന്ദേശം
സന്ദേശം എന്നെ കോൾമയർ കൊള്ളിപ്പിക്കുന്നു. ഭഗവാൻ പറഞ്ഞത് കേട്ട് കേട്ട് എനിക്ക് രോമാഞ്ചം വരുന്നു. മഹാരാജാവിനോട് പറയാണ്, ധൃതരാഷ്ട്രരോട്, യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായി യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കാണാനിട വന്നു, കേൾക്കാനിട വന്നു. വ്യാസദേവനാണ് ദിവ്യ ദൃഷ്ടി കൊടുത്തത് സഞ്ജയന്. നമ്മൾ പറഞ്ഞതാണ് ഇതൊക്കെ. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദപുളകിതനാകുന്നു രാജാവേ. അവസാനം, അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ചാണ് സഞ്ജയൻ പറയുന്നത്. ഇനി ലാസ്റ്റ് ശ്ലോകാണ്. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർ വിജയോ ഭൂതരുദ്രുമാനി തിർമ തിർമ്മമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായിട്ടുള്ള അർജുനനുണ്ടോ, എത്ര യോഗേശ്വരനായിട്ടുള്ള കൃഷ്ണൻ എവിടെയാണോ ഉള്ളത്, എത്ര പാർത്ഥോ ധനുർധരഃ ധനുർധരൻ ഗാണ്ഡീവം പിടിച്ചിട്ടുള്ള അർജുനൻ എവിടെയാണോ ഉള്ളത്, തത്ര ശ്രീ അവിടെയാണുള്ളത്, വിജയം അവിടെയാണ്. ഭൂതിർ ധ്രുവാനി തിർമ തിർമ്മമ, അച്ചലമായിട്ടുള്ള വിജയവും അസാധാരണ ശക്തിയും നീതിയും മതിയും ഒക്കെ അവിടെയാണുള്ളത്. ഭഗവാൻ ധൃതരാഷ്ട്രരുടെ മുൻപിൽ നിന്നിട്ടാ പറയുന്നേ, എവിടെയാണ്, ആരാണ് ജയിക്കുക എന്നുള്ളത് സഞ്ജയൻ ഓൾറെഡി അനൗൺസ് ചെയ്തു കഴിഞ്ഞു, നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ധൃതരാഷ്ട്രൻ എന്താ ചെയ്യുക, വേഗം വാളെടുത്ത് വേണമെങ്കിൽ തല വെട്ടാം. പക്ഷെ ആ സഞ്ജയന് വരെ ഭഗവാന്റെ അതിവ്യ ദർശനവും സംസാരവും വാർത്താലാപൊക്കെ കേട്ടിട്ട് ആ സഞ്ജയനും അതുപോലെ തന്നെ അർജുനനെ പോലെ തന്നെ ഭയമില്ലാത്തതായി ധൈര്യം വന്നു. അതുകൊണ്ട് തന്നെ സഞ്ജയൻ പറയുന്നു, എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീ വിജയോ ഭൂതരുദ്രുമാനി തിർമ തിർമ്മമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും. ഒരു സെക്കൻഡ്. ധ്രുവാനി തിർമ തിർമ്മമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. സഞ്ജയൻ ഭഗവത്ഗീത പറഞ്ഞ് അവസാനിപ്പിച്ചതാണ്. ഇപ്പൊ നമ്മൾ ലാസ്റ്റ് ശ്ലോകം 700ാമത്തെ ശ്ലോകമാണ് നമ്മളിപ്പോ കേട്ടത്. ഓക്കെ, പഠിക്കുക ബൈ ഹാർട്ട്. ഇനി നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് പഠിച്ചത്, നമ്മൾ ആദി ശങ്കരാചാര്യര് പറഞ്ഞതാണ്, ഇത് നമ്മൾ കേട്ടതാണ് ഫസ്റ്റ് ഡേ. ഇനി നമ്മൾ ജസ്റ്റ് എന്തുകൊണ്ടാണ് നമ്മൾ ഗീത പഠിച്ചത് എന്നൊന്നും കൂടി കേട്ടിട്ട്, ഗീതാശാസ്ത്രം ഇതം പുണ്യം എപ്പോഴേ പ്രേതപുമാൻ വിഷ്ണോത്പദം അവാപ്നോതി ഭയശോകാദിവർജിതഃ. പവിത്രമായ ഗീതാശാസ്ത്രം ഇതം പുണ്യം, ഇത് ഒരു പുണ്യമായ ശാസ്ത്രമാണ്. എപ്പോഴേ പ്രേതപുമാൻ, ആരാണോ ഇത് പഠിക്കുന്നത്, വിഷ്ണുപദം അവാപ്നോതി, അവർക്ക് വിഷ്ണു പദമാണ് കിട്ടുക. ഭയശോകാദിവർജിത, ഭയശോകങ്ങളിൽ നിന്നും മുക്തനായി വിഷ്ണുവിന്റെ പദം പോകുന്നു. അതുകൊണ്ടാണ് ഭഗവത്ഗീത എന്നും വായിക്കണം എന്ന് പറയുന്നത്. ഗീതാധ്യയനശീലസ്യ പ്രാണായാമ പരസ്യച്ച് നൈവ സന്ധിഹി പാപാനി പൂർവജന്മ കൃതാനിച്ച്. ഗീതാധ്യയനശീലസ്യ ഹാബിറ്റ് ആക്കുക, എപ്പോഴും വായിക്കുന്നത്. പ്രാണായാമ പരസ്യച്ച്, പ്രാണായാമത്തോടുകൂടി ബ്രീത്തിങ് കൺട്രോൾ ചെയ്തുകൊണ്ട്. നൈവ സന്ധിഹി പാപാനി, പാപങ്ങളൊന്നും ഇനി ഉണ്ടാവുകയുമില്ല. പൂർവജന്മ കൃതാനിച്ച്, പൂർവജന്മങ്ങളിൽ ചെയ്ത പാപമെല്ലാം നശിച്ചു പോവുകയും ചെയ്യുന്നു. ഈസിയാണ് നമ്മൾക്ക് പാപം കളയാനായിട്ട്. മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃത് ഗീതാംഭസി സ്നാനം സംസാര മലനാശനം. മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ, ജലസ്നാനം ചെയ്യുന്നത് നമ്മളുടെ ശരീരത്തിലെ അഴുക്ക് കളയാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഗീതയാകുന്ന അമൃത്തിൽ സ്നാനം ചെയ്താൽ, വായിച്ചാൽ, കുടിച്ചാൽ സംസാര മലനാശനം, ഈ മെറ്റീരിയൽ വേൾഡിന്റെ എന്താണ് എല്ലാ നമ്മളുടെ മാലിന്യത്തെയും നീക്കിക്കൊണ്ട് നമ്മളെ പ്യൂരിഫൈ ചെയ്യുന്നു. ഓക്കെ, ഗീത സുഗീത കർത്തവ്യ കിം അന്യേ ശാസ്ത്ര വിസ്തരേ. ഗീതയാകുന്ന സുഗീത നമ്മളുടെ കയ്യിലുള്ളപ്പോൾ കിം അന്യേ, എന്തുകൊണ്ടാണ് നമ്മൾക്ക് ശാസ്ത്ര വിസ്തരേ, വിസ്തരിച്ചിട്ടുള്ള ശാസ്ത്രങ്ങൾ എന്തിനാണ്? യാ സ്വയം പത്മനാഭസ്യ മുഖപത്മാത്മനി ശ്രദ്ധ, ഭഗവാന്റെ മുഖപത്മത്തിൽ നിന്നും വന്നിട്ടുള്ള ഗീതയാകുന്ന അമൃത് നമ്മൾക്കുള്ളപ്പോൾ എന്തിനാണ് അനേകം ശാസ്ത്രങ്ങൾ എന്തിനാണ്? ഭാരതാമൃത സർവസ്വം, മഹാഭാരതത്തിന്റെ അമൃതാണ്, സർവസ്വമാണ്. വിഷ്ണോർ വക്രാദ്വിനിസൃതം, വിഷ്ണുവിന്റെ വക്രത്തിൽ നിന്നും വന്നിട്ടുള്ള ഈ ഗീത എന്ന് പറയുന്നത്. ഗീത ഗംഗോദകം പീത്വാ പുനർജന്മന വിദ്യതേ. ഗീതയാകുന്ന ഗംഗാജലം ഭഗവാന്റെ കാല് കഴുകിയ വെള്ളമാണ്. ഇതാണെങ്കിലോ മുഖപത്മാത്മനിസൃത, മുഖപത്മത്തിൽ നിന്നും വന്നിട്ടുള്ള അമൃതവാണിയാണ്. പുനർജന്മന വിദ്യതേ, കുടിച്ചാൽ എന്താണ് സംഭവിക്കുക? പുനർജന്മന വിദ്യതേ, നമ്മളുടെ ബർത്ത് ആൻഡ് ഡെത്ത് സൈക്കിളിൽ നിന്ന് നമ്മൾക്ക് മോക്ഷമാണ്. ഏകം ശാസ്ത്രം ദേവകീ പുത്ര ഗീതം, ഒരേ ഒരു ശാസ്ത്രമേ ഉള്ളൂ, ദേവകീ പുത്രന്റെ ഗീതയാണ്. ഏകോ ദേവോ ദേവകീ പുത്ര ഏവ, ഒരേ ഭഗവാനെ
അങ്ങനെയുള്ളൂ ദേവകീപുത്രനായിട്ടുള്ള കൃഷ്ണൻ എന്ന് പറയുന്നത്. ഏകോ മന്ത്രസ്തസ്യ നാമാനിയാനി, ഭഗവാന്റെ നാമം മാത്രമാണ് ഒരേ ഒരു മന്ത്രം. കർമാപ്യേകം തസ്യ ദേവസ്യ സേവ, ഭഗവാന്റെ സേവയാണ് നമ്മുടെ ഒരേ ഒരു കർമ്മം എന്ന് പറയുന്നത്. അപ്പം നമ്മള് ഭഗവത്ഗീത എന്ന് പറയുന്നതിന്റെ ലാസ്റ്റ് ഇനി നമ്മൾ 18ാമത്തെ അധ്യായം പഠിച്ചത് കൊണ്ടുള്ള എന്താണ് അതിന്റെ ഫലം എന്ന് കൂടി കേട്ടിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യും. അപ്പം ഇത് ഒരു ദിവസം ഇന്ദ്രൻ അമരാവതിയിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, തന്റെ സിംഹാസനത്തിൽ ഇരിക്കുകയായിരുന്നു. സിംഹാസനത്തിൽ ഇരിക്കുന്ന സമയത്ത് പത്നിയുടെ കൂടെ ശചീദേവിയുടെ കൂടെ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് എല്ലാവരും ഗന്ധർവന്മാരൊക്കെ പാട്ട് പാടണു, മുനിമാരൊക്കെ മന്ത്രം ചൊല്ലുന്നു. ഇതൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് അവിടെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇന്ദ്രദേവന്റെ കിരീടം താഴെ വീണു. കിരീടം താഴെ വീണ സമയത്ത് ജസ്റ്റ് ഒരാള് കയറി വന്നു. ആ സമയത്താണ് അത് താഴെ വീണത്. ഒരു വളരെ യങ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ആള് കയറി വന്നു. അപ്പം ആള് കയറി വന്ന സമയത്ത് ഇന്ദ്രദേവന്റെ ശിരസിലിരുന്ന കിരീടം താഴെ വീണു. പൊസിഷൻ പോയി എന്നർത്ഥം. എല്ലാവരും എന്ത് ചെയ്തു, ആ കിരീടം എടുത്തിട്ട് മഹർഷിമാരൊക്കെ എടുത്തിട്ട് ആ മനുഷ്യന്റെ തലയിൽ വെച്ചു. എന്നിട്ട് ഗന്ധർവന്മാർ അയാളെ കുറിച്ച് സ്തുതിക്കാൻ തുടങ്ങി. ഇത് കണ്ടപ്പോ ഇത് ആരാണ് ഇത്രയധികം സ്തുതിക്കാനായിട്ട്? ഞാൻ ഇയാളെ ഒരു ദാനവും ചെയ്യുന്നത് കണ്ടിട്ടില്ല, ഒന്നും നല്ല കാര്യങ്ങൾ ചെയ്യുന്നിടത്ത് ഞാൻ കണ്ടിട്ടില്ല, പിന്നെ എങ്ങനെയാ ഇയാൾ ഇന്ദ്രനായത് എന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട് ദേവേന്ദ്രൻ എഴുന്നേറ്റ് വൈകുണ്ഠത്തിലേക്ക് പോയി. ഭാഗ്യം കൊണ്ട് അവിടെ മഹാവിഷ്ണു ഉണ്ടായിരുന്നു. മഹാവിഷ്ണുവിനോട് ചോദിച്ചു, ആരാണ് അവിടെ വന്നത്, എന്റെ ഇന്ദ്രപട്ടം എങ്ങനെയാ പോയത് എന്ന് ചോദിച്ചു. ഭഗവാൻ പറഞ്ഞു, അയാള് 18ാമത്തെ അധ്യായം ഭഗവത്ഗീത എല്ലാ ദിവസവും പാരായണം ചെയ്യായിരുന്നു. 5 സ്തോത്രങ്ങൾ വെച്ചിട്ട് ശ്ലോകങ്ങൾ വെച്ചിട്ട് ചൊല്ലും. 5 ശ്ലോകങ്ങളും നന്നായിട്ട് പഠിക്കും. എന്നിട്ട് അതിന്റെ മീനിങ് വായിക്കും. എങ്ങനെ എല്ലാ ദിവസവും 5 ശ്ലോകങ്ങൾ വെച്ച് തീരുമ്പോ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ ചെയ്തിട്ടാണ് അയാൾക്ക് എല്ലാ നല്ല കർമ്മങ്ങളും, ഇന്ദ്രദേവനാകാനുള്ള എല്ലാ കർമ്മങ്ങളും ചെയ്ത ഫലം കിട്ടിയത്. അതുകൊണ്ടാണ് അയാള് ഇന്ദ്രനായത് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത് ഇനി എന്ന് ചോദിച്ചപ്പോ ദേവേന്ദ്രനോട് ഭഗവാൻ പറഞ്ഞു, നീ ഇനി ഭൂമിയിൽ പോയിട്ട് അത് പഠിച്ചിട്ട് വരൂ, ഭഗവത്ഗീത ഭൂമിയിൽ പോയിട്ട് പഠിച്ചിട്ട് വരൂ എന്ന് പറഞ്ഞു. ഗോദാവരി നദീതീരത്ത്, ആന്ധ്രാപ്രദേശില് ഗോദാവരി നദീതീരത്ത് ധാരാളം ബ്രാഹ്മണരുണ്ട്. അവരുടെ അടുത്ത് ഭഗവത്ഗീത പോയിട്ട് അവിടെ ഇരുന്ന ഒരു ബ്രാഹ്മണ കുമാരന്റെ വേഷമെടുത്ത് പോയി 18ാമത്തെ അധ്യായം മുഴുവനും പഠിച്ചു ഇന്ദ്രദേവൻ. എന്നിട്ട് തിരിച്ച് ഇവിടേക്ക് പോയി, ഭഗവാന്റെ അടുത്തേക്ക് പോയി വൈകുണ്ഠത്തിൽ. എന്നിട്ട് പറഞ്ഞു, എനിക്ക് ഇന്ദ്രപട്ടം വേണ്ട ഭഗവാന്, എനിക്കിനി ഇത് മതി എന്ന് പറഞ്ഞു. ഭഗവാന്റെ സർവീസ് മതി എന്ന് പറഞ്ഞു. ഏകം ശാസ്ത്രം ദേവകീപുത്ര ഗീതം, ഏകോ ദേവോ ദേവകീപുത്ര ഏവ, ഏകോ മന്ത്രസ്തസ്യ നാമാനിയാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഭഗവാന്റെ സേവയാണ് ഒരേ ഒരു കർമ്മം എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു, ഭഗവാന്റെ അടുത്തേക്ക് പോയി. ാണ് നമ്മളുടെ 18th ലെസൺ ഉണ്ടായിരുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. കൃഷ്ണാർപ്പണമസ്തു. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. മനസ്സിലായോ? 18 ലെസൺസ് നമ്മളുടെ ഭഗവത്ഗീത ക്ലാസ് എങ്ങനെയുണ്ടായിരുന്നു? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നന്നായി മാതാജി, നല്ല ക്ലാസ്, നല്ല ടൈമിങ്, ഭയങ്കര ഇഷ്ടമായി മാതാജി. ഹരേ കൃഷ്ണ. വളരെ ഇഷ്ടപ്പെട്ടു, വളരെ ഇഷ്ടപ്പെട്ടു മാതാജിയുടെ ക്ലാസ്സുകളിൽ ഇനിയും അറ്റൻഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ മാതാജി. എല്ലാം മനസ്സിലായില്ലേ? അപ്പൊ ഇനി സെക്കൻഡ് ലെവലിലേക്ക് പോയിട്ട് കൂടുതൽ പഠിക്കുക. അതെ, സെക്കൻഡ് ലെവലിൽ പോയാലും ഞങ്ങൾ ഇടയ്ക്ക് മാതാജിയുടെ ക്ലാസ്സിൽ വരും. കേട്ടത് തന്നെയായിരിക്കും റിപ്പീറ്റ് കേൾക്കുക. അത് കേൾക്കാൻ വേണ്ടിട്ട്. മാതാജി, ആ, ഞാൻ എന്റെ വൈഫ് മിനി മാതാജി പറഞ്ഞ അനുസരിച്ചാണ് ഇത് ചേർന്നത്. ആദ്യം മുതല് അവസാനം വരെ ഇത് കേൾക്കാനും മാതാജിയുടെ പ്രഭാഷണം കേൾക്കാനും സാധിച്ചതിൽ വളരെ പ്രഭാഷണമൊന്നും അല്ല പ്രഭുജി, ഞാൻ നിങ്ങളെ പോലെ തന്നെ സ്റ്റുഡന്റ് ആണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. സെക്കൻഡ് ഓക്കെ, ക്വിസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് എടുക്കുക. എന്നിട്ട് സെക്കൻഡ് ലെവലിലേക്ക്. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ, വേഗം വേഗം പറഞ്ഞോളൂ. ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഒരു സംശയം ചോദിക്കട്ടെ മാതാജി, ഈ 18 അധ്യായങ്ങളിലും ഭഗവാന്റെ ഓരോ അംഗങ്ങളാണെന്ന് മാതാജി ഒരു ലെസണിൽ പറഞ്ഞു.
അത് ഒന്ന് ചുരുക്കി പെട്ടെന്ന് പറഞ്ഞു തരാമോ? ഇപ്പൊ ഈ ഇത് മാത്രമേ ഞാൻ ഓർക്കുന്നുള്ളൂ. 18ാമത്തത് പാദം. ഒന്ന് മുതലുള്ളത് ഒന്ന് ചുരുക്കി പറഞ്ഞു. അത് ഭഗവാനോട് മഹാലക്ഷ്മി ചോദിച്ചതാണ്, എന്താണ് ഭഗവാനെ അനന്തശായിയായിട്ട് സമാധാനമായിട്ട് കിടക്കുന്നത്, എത്ര പേരാണ് ഭൂമിയിൽ വിഷമിക്കുന്നത് എന്ന് ചോദിച്ച സമയത്ത് ഭഗവാൻ പറഞ്ഞു, അതിനെന്താ, ഞാൻ ദ്വാപരയുഗത്തില് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട്. എന്റെ ബോഡി തന്നെയാണ് മാനിഫെസ്റ്റ് ചെയ്ത് ഞാൻ അവർക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ തന്നെ അവരുടെ കൂടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. എന്നിട്ട് മഹാലക്ഷ്മി കൂടുതൽ ചോദിച്ച സമയത്ത് ഭഗവാൻ പറഞ്ഞു, ആദ്യത്തെ 5 ലെസൺസ് എന്റെ ശിരസ്സാണ്. 1000 ശിരസ്സുകളുണ്ട്. നമുക്ക് വിശ്വരൂപ ദർശനത്തിൽ നമ്മൾ കണ്ടതാണ് ഭഗവാന്റെ. അതുകൊണ്ട് തന്നെ ഭഗവാൻ പറഞ്ഞു, ആദ്യത്തെ 5 ലെസൺസ് ഭഗവാന്റെ ശിരസ്സാണ്, പിന്നെയുള്ള 10 ലെസൺസ് ഭഗവാന്റെ കൈകളാണ്, 16ാമത്തെ ലെസൺ ഭഗവാന്റെ നാഭിയാണ്, ലാസ്റ്റ് 2 ലെസൺസ് കാലുകളാണ് എന്ന് പറഞ്ഞു. അതെന്റെ ബോഡി തന്നെയാണ് ഭഗവത്ഗീത എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ആ ഭഗവത്ഗീത താഴെയൊക്കെ വെക്കരുത്, മുകളിൽ തന്നെ വെക്കുക, ബഹുമാനിക്കുക, ഭഗവാനായിട്ട് തന്നെ കാണുക എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് പീരീഡ്സിലൊക്കെ എടുത്ത് വായിക്കാം, കുഴപ്പമൊന്നുമില്ല. ആ ശ്ലോകങ്ങളൊക്കെ വായിക്കാം, നമുക്ക് ജപിക്കാം, അതൊന്നും കുഴപ്പമില്ല. ഓക്കെ, ഭാഗവതം ഒന്നും എടുത്തുകൂടാ, പീരീഡ്സിന്റെ സമയത്തൊന്നും ഭാഗവതം ഒന്നും എടുത്തുകൂടാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഞാൻ ഭഗവത്ഗീത എന്നും വായിക്കുന്ന ആളാണ്. എന്താ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കേട്ടില്ല മാതാജി, ഒന്നും കൂടി പറയൂ. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ ഭഗവത്ഗീത എന്നും വായിക്കുന്ന ആളാണ്. ഓക്കെ. ഞാൻ ഓഫീസിൽ വർക്ക് ചെയ്യണം. അപ്പൊ രാവിലെ ഓഫീസിൽ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഒരു ശ്ലോകം വായിച്ചിട്ടാ തുടങ്ങാറുള്ളൂ. ഓക്കെ, ശ്ലോകം വായിക്കാൻ കൂടുക മാതാജി. വായിച്ചിട്ട് ക്ലാസ് നല്ല ക്ലാസ് ആയിരുന്നു. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ധന്യമാതാജി. പറഞ്ഞോളൂ മാതാജി. ഹരേ കൃഷ്ണ. അല്ല, നാളത്തെ മാതാജിയുടെ ക്ലാസ് ഇല്ലാന്ന് ഓർത്തിട്ട് ഒരുപാട് പേര് മാതാജിയെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ശനിയാഴ്ച തൊട്ട് ലെവൽ 2 ക്ലാസ് തുടങ്ങുകയാണ്. ഞാൻ അതിന്റെ ലിങ്കും കാര്യങ്ങളും, കാരണം ഇന്ന് പാർട്ടിസിപ്പൻസിന് ഒരുപാട് കാര്യങ്ങൾ പറയാൻ കാണും. അപ്പൊ ഞാൻ അതിന്റെ ഇടയ്ക്ക് കൊണ്ടുവന്ന് ലെവൽ 2ന്റെ ലിങ്ക് ഇടാൻ പാടില്ലല്ലോ. അപ്പൊ ഞാൻ നാളെ രാവിലെ ലെവൽ 2ന്റെ ലിങ്ക് പോസ്റ്റ് ചെയ്യാം. അപ്പം എല്ലാരും ലെവൽ 2 ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം. സാറ്റർഡേ സൺഡേ മാത്രമേ ഉള്ളൂ ക്ലാസ്. 18 വീക്സ് ആണ് ക്ലാസ്. കാരണം വെച്ചാൽ നമുക്ക് അതിൽ കൊടുത്തിരിക്കുന്ന 18 ഇയേഴ്സ് ഒക്കെയാണ്. അങ്ങനെയല്ല, 18 വീക്സേ ഉള്ളൂ ക്ലാസ്, ഒരു 3 months. അപ്പം സാറ്റർഡേ സൺഡേ നമുക്ക് ലെവൽ 2 അറ്റൻഡ് ചെയ്താലും ബാക്കിയുള്ള ദിവസങ്ങളിൽ 8 മണിക്ക് ഇതേ ലിങ്കിൽ തന്നെ ധന്യമാതാജിയുടെ ക്ലാസ് കാണും. അപ്പം ഇനി ആരും കിസ് ചെയ്യോ അങ്ങനെ ഒന്നും ചെയ്യണ്ട. ജസ്റ്റ് മാതാജിയുടെ ക്ലാസ്സിൽ വന്നിരിക്കാം, മാതാജിയുടെ ക്ലാസ് കേൾക്കാം, അതുപോലെ കീർത്തനങ്ങൾ ചൊല്ലാം, നമ്മുടെ ശ്ലോകം, വിവർത്തനം എല്ലാം വായിക്കാനും എല്ലാത്തിനും എല്ലാവർക്കും അവസരം തരാം കേട്ടോ. ഹരേ കൃഷ്ണ. വളരെ സന്തോഷം മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധന്യമാതാജി, ലെവൽ 2ന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നാളെ ഗ്രൂപ്പിൽ ഇട്ടാൽ മതിയോ, അതോ ഞാനിപ്പോ പറയണോ മാതാജി? എല്ലാവർക്കും ഡിവോട്ടീസിന് ഇരിക്കാൻ കുഴപ്പമില്ലെങ്കിൽ ഇരുന്നോട്ടെ. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് ചുരുക്കി പറയാം. ഞാൻ അയക്കുന്ന നമ്മുടെ ലെവൽ 2 ക്ലാസ്സിൽ രണ്ട് ടോപ്പിക് ഉണ്ട്. കാരണം വെച്ചാൽ ഒന്ന് ഭക്തിശാസ്ത്രി ക്ലാസ്സും ഒന്ന് ഭക്തി സദാചാർ ക്ലാസ്സുമാണ്. അതില് ഭക്തിശാസ്ത്രി ക്ലാസ്സിലാണ് നമ്മൾ ഭഗവത്ഗീത പഠിപ്പിക്കുന്നത്. അതില് നമ്മൾ 700 ശ്ലോകാസ്, ഇപ്പൊ എത്ര ശ്ലോകാസ് ഉണ്ടോ അത്രയും ശ്ലോകാസ് നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പം ഭക്തിശാസ്ത്രിയിൽ കയറിയാൽ മാത്രമേ നമുക്ക് ഫുൾ ഭഗവത്ഗീത പഠിക്കാൻ പറ്റുള്ളൂ. അതിലാണ് നമുക്ക് കിസ് ചെയ്യാനും എല്ലാത്തിനും അവസരം ഉള്ളത്. അതിൽ തന്നെ നമുക്ക് സ്റ്റഡി ക്ലാസ് ഉണ്ട്. കാരണം ഗീത വായിക്കാൻ അറിയാത്തവർക്ക് ഗീത പഠിപ്പിക്കുന്ന സ്റ്റഡി ക്ലാസ്സും എല്ലാം ഉണ്ട്. അപ്പം എല്ലാരും ഭക്തിശാസ്ത്രി ക്ലാസ്സിൽ തന്നെ ചേരുക. ഭക്തി സദാചാർ ക്ലാസ്സിലും കയറുന്നതിന് കുഴപ്പമില്ല. അതിൽ നമ്മുടെ ഗുരുക്കന്മാരെ കുറിച്ചും ആ ഒരു ഗുരു പരമ്പരകളെ കുറിച്ചുമാണ് പഠിപ്പിക്കുന്നത്. അതിൽ നമുക്ക് കിസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നാളെ ഗ്രൂപ്പിൽ ഇടാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധന്യവാദജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. മാതാജിനെ ഹരേ കൃഷ്ണ. കുറിച്ചിട്ട് അറിയണമെന്നുണ്ട്. ഹരേ കൃഷ്ണ. ഒന്നും കൂടി പറയൂ. വീട് എന്നൊക്കെ ഒന്ന് കറക്റ്റ് ആയിട്ട് അറിയണമെന്നുണ്ടായിരുന്നു. എന്താണ് എന്റെയോ? ആ ക്ലാസ് എന്തിനാ? ഞാനിവിടെ എറണാകുളത്തുണ്ട് പ്രഭുജി. കേൾക്കുന്നില്ല. ഞാൻ എറണാകുളത്തുണ്ട്. ഗോവ ബേസ്ഡ് കൊങ്കണിയാണ്. ഗോവയിലെ ജംബാവലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങളുടെ സ്ഥലം. വർഷത്തിൽ ഇപ്പോ കുട്ടികൾ ഇവിടെ പഠിക്കുന്നത് കൊണ്ട് ഗൃഹസ്ഥാശ്രമിയാണ്. കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് തന്നെ നിങ്ങളെ പോലെ തന്നെ ഗൃഹസ്ഥാശ്രമിയാണ്. നിങ്ങളെ പോലെ തന്നെ സ്റ്റുഡന്റ് ആണ്. എനിക്ക് അത്ര വലിയ അറിവൊന്നുമില്ല. ഉള്ള അറിവനുസരിച്ച് പറഞ്ഞു തന്നേ ഉള്ളൂ. എറണാകുളത്തെ കുട്ടികൾ ഇവിടെ പഠിക്കുന്നത് കൊണ്ട് ഇവിടെ ഉള്ളതാണ്. ഇവിടെ താമസിക്കുന്നത്. അങ്ങനെയാ മലയാളം പഠിച്ചത്. അല്ലെങ്കിൽ ഞാൻ കൊങ്കണിയാ സംസാരിക്കുന്നത്. ഗോവൻ ബേസ്ഡ് കൊങ്കണി. ഹരേ കൃഷ്ണ. ക്ലിയർ അല്ല പ്രഭുജി, ക്ലിയർ അല്ല. അവസാനിക്കാൻ നമുക്ക് കൂടുതൽ പ്രഭുജി സെക്കൻഡ് ലെവലിൽ കയറിയിട്ട് നന്നായിട്ട് പഠിക്കുക. ഭഗവത്ഗീതയെ കുറിച്ച് പഠിക്കുക എന്നുള്ളതല്ലേ കാര്യം. എന്റെ ക്ലാസ് എന്നുള്ളതല്ലല്ലോ. നഴ്സറി ലെവലിൽ നിന്ന് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് പോകണം, അത്ര വിചാരിക്കുക. എന്നിട്ട് കൂടുതൽ പഠിക്കുക. ധാരാളം കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഭക്തിയെ കുറിച്ചും എത്ര സ്റ്റെപ്സ് ഉണ്ട് ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കും. വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കും. അതുപോലെ പഠിച്ചിട്ട് തന്നെയാണ് ഞാനിപ്പോ 5th ലെവലാ ചെയ്യുന്നത്, ഭക്തിശാസ്ത്രി. മാതാജി ആ മഹാത്മ്യത്തിന്റെ ശ്ലോകങ്ങളൊന്നും ഇടാമോ, പോസ്റ്റ് ചെയ്യാമോ ഗ്രൂപ്പില്? രേണു മാതാജി ഒന്ന് ഇടുക കേട്ടോ. ഏത് ശ്ലോകത്താണ് മാതാജി? മഹാത്മ്യത്തിന്റെ ശ്ലോകങ്ങള് ബുക്കിലില്ലല്ലോ. ഷുവറായിട്ട് ഇടാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതുപോലെ ഏതെങ്കിലും പാർട്ടിസിപ്പൻസിന് നമ്മുടെ അടുത്ത ലെവൽ 1 ക്ലാസ് വീണ്ടും ഓഗസ്റ്റ് 7-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അതിൽ ചേരാൻ ആഗ്രഹമുള്ളവര് ജസ്റ്റ് എനിക്കൊരു മെസ്സേജ് അയച്ചാൽ മതി. ഉറപ്പായിട്ടും നിങ്ങൾ എല്ലാരെയും ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പം നിങ്ങൾക്ക് ആർക്കും ക്ലാസ് മിസ് ആവില്ല. കറക്റ്റ് ആയിട്ട് ലിങ്കും കാര്യങ്ങളും എല്ലാം ആ ഗ്രൂപ്പ്. രേണു മാതാജി അവര് സെക്കൻഡ് ലെവലിലേക്ക് പോയിക്കോട്ടെ, പോയിക്കോട്ടെ മാതാജി, നോ പ്രോബ്ലം. ഞങ്ങൾ മാതാജിയുടെ ക്ലാസ് ഇത്രയും വർഷമായിട്ട് ഞങ്ങൾക്ക് തന്നെ പുതിയ അറിവ്, എന്താ പറയണ്ട, ഒരു പുതിയ ക്ലാസ്സിൽ ഇരിക്കുന്ന പോലെയല്ലേ മാതാജി? മാതാജി ആരും വെറുതെ വിടില്ല. യോഗയിൽ ജനിച്ചാലും കൊങ്കണി ഭാഷയിലും എന്തൊക്കെ പറഞ്ഞാൽ ഇത്രയും പേരെ മനസ്സിൽ തന്നെ മാതാജി ഇടം പിടിച്ചു കഴിഞ്ഞു. നമ്മളാരും വിടില്ല. ഞങ്ങളെല്ലാവരും അടുത്ത ലെവലിൽ ഉണ്ട്. ആ രേണു മാതാജി ഞങ്ങൾ അങ്ങ് ചേർത്തോളൂ, എനിക്കറിയില്ല. ഹരേ കൃഷ്ണ. മാതാജി ക്വിസിന്റെ കാര്യം പറഞ്ഞുവല്ലോ, അത് 17 എണ്ണം ചെയ്ത് കഴിഞ്ഞു. ഇന്നത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്ത് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാമോ? എടുത്തോളൂ. ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞാൽ അത് ഡൗൺലോഡ് ചെയ്തെടുത്താൽ നാളെ ലിങ്ക് ഇടും, അതിലേക്ക് ജോയിൻ ചെയ്യുക. സെക്കൻഡ് ലെവലിലേക്ക് പോയി നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് ജപിക്കുക. എല്ലാവരും ഭാഗവതമൊക്കെ വായിക്കാൻ തുടങ്ങുക. ഭഗവത്ഗീത എല്ലാ ദിവസവും വായിക്കുക. ഓക്കെ. ഭഗവാനെയാണ് നിങ്ങൾ മിസ് ചെയ്യുന്നത് എന്ന് വിചാരിക്കുക. എന്റെ ക്ലാസ് എന്നുള്ളതല്ല, ഭഗവാനെ കുറിച്ച് ഉള്ള ആ സംസാരമാണ് മിസ് ചെയ്യുന്നത്. അപ്പൊ ആ ഭഗവാൻ കൂടെ തന്നെ ഉണ്ട്. കിട്ടിക്കഴിഞ്ഞില്ലേ ഭഗവാൻ 18 ദിവസം കൊണ്ട്? ഭഗവാനെ കിട്ടിയില്ലേ, കൃഷ്ണനെ കിട്ടിയില്ലേ നന്നായിട്ട്? അത് എൻജോയ് ചെയ്യുക. ബ്ലിസ് എന്ന് പറയുന്നത് എൻജോയ് ചെയ്യുക. ഹോൾ ലൈഫ് കൊണ്ടുപോവുക, കൃഷ്ണനെ കൂട്ടി കൊണ്ടുപോവുക. ഓക്കെ. എല്ലാവരും നല്ല ആചരണം, നന്നായിട്ട് ജപിക്കുക, എല്ലാ നല്ല കാര്യങ്ങൾ ചെയ്യുക, ത്യാഗം ചെയ്യുക, കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്യുക. അങ്ങനെ നന്നായിട്ട് പോവുക. കീർത്തനങ്ങളൊക്കെ, പ്രേമ മാതാജിയൊക്കെ കീർത്തനമൊക്കെ ചൊല്ലാൻ ഇനിയും വരിക. ഓക്കെ. ഭാഗവതം ക്ലാസ് ഉണ്ട് പ്രഭുജി, പക്ഷെ ഞാനല്ല എടുക്കുന്നത്. ഓക്കെ. ധനരാജ് പ്രഭുജിയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇവിടെ ഞാൻ ആവശ്യമില്ലാത്തതൊന്നും പറഞ്ഞിട്ടില്ല. ജസ്റ്റ് ഭാഗവതത്തിലെയും ഭഗവത്ഗീതയിലെയും പിന്നെ ഗുരുക്കന്മാര് പറഞ്ഞു തന്നിട്ടുള്ളതും അച്ഛനമ്മമാര് പഠിപ്പിച്ചതും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്റേതായിട്ടുള്ള ഒരു വരി പോലും ഞാൻ പറഞ്ഞിട്ടില്ല. മിസ്ഇന്റർപ്രറ്റ് ചെയ്യരുത്. വ്യാസാസനത്തിൽ ഇരുന്നു കൊണ്ട് ചെയ്യാവുന്നത് കാര്യങ്ങൾ പറയാവുന്നത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഒരു ബുദ്ധിമുട്ട് തോന്നിയില്ല മാതാജി. ഇപ്പൊ ഒരു 7 ദിവസം കഴിഞ്ഞപ്പോഴുണ്ട് ഇത്ര ദിവസം പഠിച്ചു പോയത് എന്തോ ഒരു വിഷമം പോലെ ഇരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ മാതാജി. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ശാരദാ ദേവി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ ശ്രീജേഷ് കൃഷ്ണ പ്രഭുജി. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, നമ്മൾക്കിനി സ്റ്റോപ്പ് ചെയ്യാം. ഓക്കെ മാതാജി, ഇന്ന് മിനി മാതാജി നമ്മുടെ കൂടെ ഇല്ലാന്നുള്ള സങ്കടം മാത്രമേ ഉള്ളൂ. മിനി മാതാജി ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഓക്കെ, മിനി മാതാജി സെക്കൻഡ് ലെവലിലൊക്കെ ഉണ്ടാവുമല്ലോ മാതാജി, മറ്റന്നാളെ തൊട്ട് സാറ്റർഡേ ഇല്ല, നമ്മുടെ മിനി മാതാജി മിനി മാതാജിയെ ഇന്ന് ഒരു മിനി എമർജൻസി മാതാജി വന്നിട്ട് അതല്ല, മിനി മാതാജി കോ ഹോസ്റ്റ് ആവില്ലേ സെക്കൻഡ് ലെവലിലൊക്കെ? അപ്പൊ ഇവരെ മിസ് ചെയ്യില്ലല്ലോ. അതെ അതെ, ഞങ്ങള് ലെവൽ 1 വിട്ട് പോവില്ല മാതാജി, അവിടെ ശ്രീജ മാതാജി ഉണ്ട്. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, സ്റ്റോപ്പ് ചെയ്യട്ടെ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ എവരിബഡി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ. ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഓക്കെ, സ്റ്റോപ്പ് ചെയ്യാണ്. സുമേഷ് പ്രഭുജി ഹരേ കൃഷ്ണ. മിനി മാതാജി ഹരേ കൃഷ്ണ. ശ്രീജേഷ് പ്രഭുജി ഹരേ കൃഷ്ണ. സുഭാഷ് പ്രഭുജി ഹരേ കൃഷ്ണ. പ്രേമ മാതാജി ഹരേ കൃഷ്ണ. ശാരദാ ദേവി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീത മാതാജി ഹരേ കൃഷ്ണ. ഷൈജു പ്രഭുജി ഹരേ കൃഷ്ണ. ഓക്കെ, സ്റ്റോപ്പ് ചെയ്യാണ്. എല്ലാവരും ജപിക്കുക നന്നായിട്ട്. ഓക്കെ, നന്നായിട്ട് പഠിക്കുക. ഭഗവത്ഗീത ഇനിയും മുൻപിൽ പഠിക്കുക. നന്നായിട്ട് കണ്ടിന്യൂ ചെയ്യുക സർവീസ്. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്താ ഭഗവാനെ എപ്പോഴും ഓർത്തിരിക്കുക. അതന്നെ. എന്നാലേ തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മരയുധ്യജ. എല്ലാ നേരവും ഭഗവാനെ തന്നെ ധ്യാനിക്കുക. അനന്യ ചേത സതതം. ഹരേ കൃഷ്ണ. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. ഹരേ കൃഷ്ണ. എന്നെ കൊണ്ട് ഫുള്ള് പറയിക്കും. നല്ല പണിയാണ്. ഹരേ കൃഷ്ണ. അതുപോലെ പഠിക്കാം പ്രഭുജി. എല്ലാവരും ഇതുപോലെ ഏത് ശ്ലോകം ചോദിച്ചാലും ചൊല്ലാൻ പഠിക്കുക. ഏത് നമ്പർ പറഞ്ഞാലും അത് അപ്പൊ തന്നെ പറയാൻ പഠിക്കുക. ഓക്കെ, നമ്മൾ സ്കൂളിലൊക്കെ ഏറ്റവും ഫസ്റ്റ് ആവുക എന്ന് പറഞ്ഞ് പഠിച്ചതുപോലെ അതേ മോട്ടിവേഷനോടുകൂടി ഇപ്പോഴും ചെയ്യുക. ഹരേ കൃഷ്ണ. ശ്ലോകങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കുക. ഓക്കെ, സ്റ്റോപ്പ് ചെയ്യാണ് കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. രേണു മാതാജി മിനി മാതാജിയോട് എന്റെ ഹരേ കൃഷ്ണ പറയാ. ഓക്കെ, ഹരേ കൃഷ്ണ. ഷുവർ മാതാജി. ഹരേ കൃഷ്ണ. മിനി മാതാജി എല്ലാം യൂട്യൂബിൽ കേൾക്കുന്നുണ്ട് വിശ്വസിക്കുന്നു ഞാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.